ഇസ്ലാഹി സെന്റർ പ്രവാസികൾക്കിടയിൽ ഇസ്ലാമിക പ്രബോധനത്തിനായി ഒരു കൂട്ടായ്മ. യഥാർത്ഥ ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ അമൂല്യ ശേഖരം. നൂതന സംവിധാനമുള്ള ഓഡിയോ വീഡിയോ ആൻഡ് ബുക്ക് ലൈബ്രറി. കാസറ്റുകളും സീഡികളും യഥേഷ്ടം തിരഞ്ഞെടുക്കുവാനുള്ള സംവിധാനം. കൂടാതെ അനേകം ഇസ്ലാഹി പ്രസിദ്ധീകരണങ്ങളും. ദീനീ വിജ്ഞാനം കരസ്ഥമാക്കാൻ പ്രവാസ ജീവിതത്തിലെ ഈ സുവർണാവസരം വിനിയോഗിക്കുക. ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ, മസ്ജിദ് സൗദിന് സമീപം, മദീന റോഡ്, ജിദ്ദ. ഫോൺ 6523995 6532022. بسم الله الرحمن الرحيم الحمد لله الواحد القهار والعزيز الغفار المدبر الجبار والمهيمن الغفار غافر الذنب وقابل التوب شديد العقاب اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اتقوا الله عباد الله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور ولدتك أمك يا ابن آدم باكيا والناس حولك يضحكون سرورا فاجهد لنفسك أن تكون إذا بكوا في حال موتك الله كم مسرورا സഹോദരങ്ങളെ, പടച്ച റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്നുണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിന് തൗഫീക് നൽകുമാറാവട്ടെ. ഈ വരുന്ന ജനുവരി 31, ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ ചെങ്ങരംകുളത്ത് വെച്ച് നടക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തിലേക്ക് ഈ നാട്ടിലുള്ള എല്ലാ ആളുകളെയും ക്ഷണിക്കുന്നതിന് വേണ്ടി, ജാതി മത വ്യത്യാസമില്ലാതെ ഓരോ ആളുകളെയും ക്ഷണിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. ജൈദ പ്രസ്ഥാനത്തിൻ്റെ ഈ സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തുള്ള മുതവല്ലൂരിലുള്ള
എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. അല്പസമയം മതപരമായ ചില കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഒരു കാലത്ത് നമ്മൾ ജനിച്ചു, നമുക്ക് യാതൊരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല. ഉമ്മ നമ്മെ പ്രസവിക്കുമ്പോൾ ചുറ്റും കൂടി നിന്നിരുന്ന ആളുകളൊക്കെ സന്തോഷത്തോടുകൂടി നോക്കുകയായിരുന്നു, കുട്ടിയാണാണോ അതല്ല പെണ്ണാണോ എന്നുള്ളത്. ശേഷം അവർ അടക്കം പറഞ്ഞു, ആണാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ് എന്നവരടക്കം പറഞ്ഞു. പ്രസവ വേദന കൊണ്ട് മാതാവ് പുളയുമ്പോഴും ഉമ്മന്റെ മനസ്സിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു, കാരണം ഒരു കുട്ടിക്ക് ഞാൻ ജന്മം നൽകി എന്നുള്ളത്. അവർക്ക് ചുറ്റും കൂടി നിന്നിരുന്ന ആളുകൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. ഇത് ഒരു യാഥാർത്ഥ്യമാണ് എങ്കിൽ ഇനി ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളെ കരയിപ്പിച്ചുകൊണ്ട് നാം ഈ ലോകത്തോട് യാത്ര പറയും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഞാനത് കൂടുതൽ ആയത്തുകളോ ഹദീസുകളോ ഓതിക്കൊണ്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മരണം ഓരോ മനുഷ്യന്മാരും അനുഭവിക്കേണ്ട കാര്യമാണ്. വിശുദ്ധ ഖുർആൻ ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച ആയത്തിലൂടെ പടച്ചിറപ്പ് പഠിപ്പിച്ചത് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ഓരോ ശരീരവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും എന്നാണ്. മരിക്കുമെന്നല്ല ഖുർആനിന്റെ ഭാഷ്യം, മരണത്തിന്റെ രുചി ആസ്വദിക്കുമെന്നാണ്. അതിനൊരു കാരണമുണ്ട്, മരണത്തിന്റെ വേദന അത്രമാത്രം പ്രയാസകരമായിരിക്കും, അത്രമാത്രം വേദനയുള്ളതായിരിക്കും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ ആളുകളുടെ ആത്മാക്കളെ പിടിക്കുക വളരെ നിസ്സാരമായ രൂപത്തിലായിരിക്കും. മഴവെള്ളപ്പാച്ചിൽ ഒലിച്ചു വരുന്ന മഴത്തുള്ളികൾ പോലെ അതറിയാതെ പ്രയാസപ്പെടുത്താതെയായിരിക്കും അത്രേ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളുടെ ആത്മാക്കളെ പിടിക്കുക. ഇങ്ങനെ പിടിക്കപ്പെടുന്ന ആത്മാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും നിസ്സാരമായി പിടിക്കപ്പെടേണ്ടത് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി വസല്ലമയുടേതാണ്. മരണാസന്നനായി കിടക്കുന്ന പടച്ചെറുപ്പിന്റെ പ്രവാചകന് ആയിഷ റളിയല്ലാഹു തആലയുടെ മടിയിൽ കടന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ റസൂല് പറയുന്ന കാര്യം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ പ്രവാചകൻ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗത്തി സഖറാത്ത് എന്നാണ്. മരണത്തിന് ഒരു വേദനയുണ്ട്, മരണത്തിന് ഒരു വെപ്രാളമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. കോടാനുകോടി സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ അമ്പിയാക്കന്മാരിലും ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ഉരുൾ അസമുകൾ എന്ന പേരറിയപ്പെടുന്ന അഞ്ച് പ്രവാചകന്മാരിലും ഏറ്റവും ശ്രേഷ്ഠവാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബി വസല്ലമക്ക് മരണത്തിന് അത്രമാത്രം ഒരു വെപ്രാളവും ഒരു വേദനയുമുണ്ട് എങ്കിൽ നാം ഒക്കെ എത്രമാത്രം വേദന അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ മരിക്കുമെന്ന് പറയുന്നതിനേക്കാളേറെ മരണത്തിന്റെ രുചി നിങ്ങൾ ആസ്വദിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത്. ഒരാൾ പോലും അതിൽ നിന്ന് ഒഴിവല്ല, എല്ലാവരും മരിക്കും. അതിന് ജാതി വ്യത്യാസമില്ല, മുസ്ലിം മരിക്കും, ക്രിസ്ത്യാനി മരിക്കും, ഹിന്ദു മരിക്കും. സംഘടനാ വ്യത്യാസങ്ങളില്ല, മുജാഹിദ് മരിക്കും, സുന്നി മരിക്കും, ജമാഅത്തെ ഇസ്ലാമിക്കാരൻ മരിക്കും, എല്ലാവരും മരിക്കും. ദൈവമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദിയും ദൈവമുണ്ടെന്ന് പറയുന്ന മതവിശ്വാസിയും അതേപോലെ തന്നെ രാഷ്ട്രീയപരമായ വ്യത്യാസങ്ങളും അതിന് ഇല്ല. കോൺഗ്രസ്സുകാരൻ മരിക്കും, കമ്മ്യൂണിസ്റ്റുകാരൻ മരിക്കും,
മുസ്ലിം ലീഗുകാരൻ മരിക്കും, അതേപോലെയുള്ള മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ആരൊക്കെയുണ്ടോ അവരും മരിക്കും. അതിന് പ്രായവ്യത്യാസങ്ങളില്ല. ചെറിയ കുട്ടികൾ മരിക്കും, പ്രായമേറിയ ആളുകൾ മരിക്കും എന്നുള്ളത് വളരെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ലോകത്ത് ഏതെങ്കിലും ഒരാള് കലാകാലം ജീവിക്കുമായിരുന്നുവെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകുമായിരുന്നു. ഒരു കവി പറഞ്ഞതുപോലെ, ഏതെങ്കിലും ഒരാള് കാലാകാലം ഈ ഭൂമുഖത്ത് ജീവിക്കുമായിരുന്നുവെങ്കിൽ അത് അള്ളാഹുവിന്റെ പ്രവാചകനാകുമായിരുന്നു. അള്ളാഹുവിൻ റസൂല് മരണപ്പെട്ടിട്ടുണ്ട്, വഫാത്തായിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും ചുരുങ്ങിയത് മദീനയിൽ പോകുന്ന ആളുകളെങ്കിലും സാക്ഷിയാണ്. പ്രവാചകന്മാർ എവിടെയാണോ മരിക്കുന്നത് അവരെ അവിടെ മറവ് ചെയ്യണമെന്നാണ് ഇസ്ലാമിന്റെ വിധി. ആയിഷ റളിയല്ലാഹു തആലയുടെ വീട്ടിൽ വെച്ചിട്ടാണ് അള്ളാഹുവിൻ റസൂല് മരണമടഞ്ഞത്. അതുകൊണ്ട് അവിടെയാണ് പ്രവാചകനെ മറവ് ചെയ്തതും പ്രവാചകന്റെ മരണശേഷം ഖുലഫാഉർ റാഷിദീങ്ങൾ ഭരണം നടത്തിയപ്പോൾ പ്രവാചകന്റെ ഖബർ ഉൾക്കൊള്ളുന്ന ആയിഷ റളിയല്ലാഹു തആലയുടെ വീട് മദീനത്തെ പള്ളിക്കുള്ളിലായില്ല. അതിനുശേഷം പിന്നീട് ബനു ഉമയ്യ രാജവംശം ഭരണം നടത്തുമ്പോഴാണ് പ്രവാചകന്റെ ഖബർ ഉൾക്കൊള്ളുന്ന ആയിഷ റളിയല്ലാഹു തആലയുടെ വീട് മദീനത്തെ പള്ളിക്കുള്ളിലാകുന്നത്. ഇന്ന് മദീനത്ത് പോകുന്ന ഒരാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതിന് സാക്ഷിയാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം, പ്രവാചകന്റെ ഖബർ ഉൾക്കൊള്ളുന്ന ആയിഷ റളിയല്ലാഹു തആലയുടെ വീട് മസ്ജിദ് നബവിക്കുള്ളിലാണ്, അവിടെ ചെന്ന് സലാം പറയും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ പിന്നീട് ഈ ലോകത്ത് നിന്ന് ആരും തന്നെ അതിൽ ഒഴിവല്ല. എല്ലാ മനുഷ്യന്മാരും മരിക്കും. മരണത്തിന്റെ ഒരു പ്രത്യേകത, അത് എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ് എന്ന് പറയാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ച റബ്ബിനെ മാത്രം അറിയുന്ന അഞ്ച് കാര്യങ്ങൾ എണ്ണി പറയുന്ന കൂട്ടത്തിൽ അല്ലാഹു തആല പറയുന്ന ഒരു കാര്യം, ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സാഅ, അല്ലാഹുവിന്റെ പക്കലാണെപ്പോഴാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചുള്ള പരിപൂർണമായ അറിവുള്ളത്. വയുനസ്സിലു ഗൈസ, എപ്പോഴാണ് മഴ വർഷിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള പരിപൂർണമായ അറിവുള്ളതും അല്ലാഹുവിന്റെ പക്കലാണ്. വയഅലമു മാ ഫിൽ അർഹാമി, ഗർഭസ്ഥ ശിശുവിനെ കുറിച്ചുള്ള പരിപൂർണമായ അറിവുള്ളതും പടച്ചുറപ്പിന്റെ പക്കലാണ്. ഒരു കുട്ടി ആണാണോ അല്ലെങ്കിൽ പെണ്ണാണോ എന്നറിയാനുള്ള കഴിവൊക്കെ ആധുനിക സജ്ജീകരണങ്ങൾ കൊണ്ടുണ്ടെങ്കിലും ആ കുട്ടിയുടെ കാഴ്ച കൃത്യമാണോ, ആ കുട്ടിയുടെ കേൾവി കൃത്യമാണോ, ബുദ്ധി കൃത്യമാണോ എന്നറിയാനുള്ള കണ്ടുപിടുത്തങ്ങളൊന്നും ഇന്ന് വരേക്ക് നടന്നിട്ടില്ല. അതുകൊണ്ടാണ് വയഅലമു മാ ഫിൽ അർഹാമി, ഗർഭസ്ഥ ശിശുവിനെ കുറിച്ചുള്ള പരിപൂർണമായ അറിവുള്ളതും അള്ളാഹുവിനാണ്. നാലാമതായി അള്ളാഹു തആല പറഞ്ഞത്, നാളേക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ എന്താണ് സമ്പാദിക്കുക എന്ന് പറയാനും ഒരാളെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞതിന് ശേഷം ഈ ആയത്ത് അള്ളാഹു തആല അവസാനിപ്പിക്കുന്നത്, വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചിട്ടാണ് ഒരു മനുഷ്യൻ മരിക്കുക എന്ന് പറയാൻ ഒരാൾക്ക് പോലും അറിയില്ല, ഒരു മനുഷ്യന് പോലും അറിയില്ല. അപ്പൊ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എവിടെ വെച്ചുമാകാം, എപ്പോഴും ആകാം, എങ്ങനെയുമാകാം. മിനിയാന്ന് കണ്ട ആളുകളെ നമ്മൾ ഇന്നലെ കണ്ടില്ല, ഇന്നലെ കണ്ട ചില ആളുകളെ നമ്മൾ ഇന്ന് കണ്ടില്ല, ഇന്ന് കണ്ട ചില ആളുകൾ നമ്മൾ നാളെ കാണുമോ എന്നറിയില്ല. മനുഷ്യന്റെ അവസ്ഥ അതാണ്. നിങ്ങൾക്കറിയുമോ ലോകത്തൊരു ഗ്യാരണ്ടിയുമില്ലാത്ത സാധനം, അത് ഈ കാണുന്ന മനുഷ്യന്റെ ശരീരമാണ്. നമ്മളെ സ്ത്രീകൾ കല്യാണത്തിനൊക്കെ പോകുമ്പോ സ്വർണ്ണമില്ല എന്നുണ്ടെങ്കിൽ സ്വർണം പൂശി ആഭരണങ്ങൾ വാങ്ങിക്കാറുണ്ട്.
ഒരിക്കറിയാത് ആ കല്യാണം കഴിയണവരെ എന്താണെങ്കിലും എന്റെ കളറ് പോകൂല എന്നുള്ളത്. പക്ഷെ ആ വളധരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ മാല ധരിച്ചിരിക്കുന്ന ആ കഴുത്തുണ്ടല്ലോ, അത് ആ കല്യാണം കഴിയണത് വരെ നിൽക്കുമെന്ന് പറയാൻ ആർക്കാ ധൈര്യമുള്ളത്? ഒരാൾക്ക് പോലുമില്ല. എത്ര എത്ര മനുഷ്യന്മാര് അല്ലേ കല്യാണത്തിന്റെ സന്ദർഭത്തിൽ മരണപ്പെട്ടു പോയി. നമ്മൾ പത്രത്തിലൂടെ നമ്മൾ വായിക്കുന്നുണ്ട്. ഇന്നലെ നിങ്ങൾ പത്രത്തിൽ വായിച്ചൊരു സംഭവം, ഒരാള് കൂട്ടുകാരന്റെ മയ്യത്ത് കവറെടുക്കാൻ വേണ്ടി വന്നപ്പോ അയാൾ അത് കണ്ടിട്ട് അവിടെ വെച്ചിട്ട് കൊഴഞ്ഞു വീണ് മരിച്ചു. മനുഷ്യന്റെ അവസ്ഥ എങ്ങനെയാണ്? വർഷങ്ങൾക്ക് മുമ്പ്, മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് ജിദ്ദയിൽ നിന്ന് ഹാജിമാരെയും കൊണ്ട് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പുറപ്പെട്ട ഒരു ഫ്ലൈറ്റില് 240 പേരുണ്ടായിരുന്നു. 239 ആളുകളും അവിടെ ഇറങ്ങി, കൊച്ചിയിലിറങ്ങി. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കയറ്റി ജിദ്ദ എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട ഒരു ഫ്ലൈറ്റ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ 239 പേര് ഇറങ്ങി, ഒരാൾ കാണാനില്ല. ചെന്ന് നോക്കുമ്പോൾ ഒരാൾ സീറ്റിലിരുന്ന് ഉറങ്ങാണ്. തട്ടി നോക്കുമ്പോൾ അയാൾ ഇറങ്ങി. പക്ഷെ അയാൾ ഇറങ്ങണില്ല, മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരിച്ചതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ജിദ്ദയിൽ നിന്ന് നമ്മുടെ കൊണ്ടോട്ടി എയർപോർട്ടിലേക്ക് പുറപ്പെട്ട ഒരാൾ പുറപ്പെടുന്നതിന് മുമ്പ് അവിടെ ഒന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ ഇന്ന സമയത്ത് ഇന്ന ഫ്ലൈറ്റിൽ ഞാൻ ഇറങ്ങും. അയാളെ സ്വീകരിക്കാൻ വേണ്ടി വീട്ടുകാരെല്ലാവരും ചെന്നു. അയാൾ കൂടെ ഇറങ്ങിപ്പോരുകയല്ല ചെയ്തത്, മറിച്ച് അയാളെ കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. അഥവാ അയാൾ ഫ്ലൈറ്റിൽ വെച്ചിട്ടാണ് മരണപ്പെട്ടത്. ഇന്നത്തെ പത്രത്തിൽ നമ്മൾ കണ്ടു, നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയ സ്ത്രീകളും പുരുഷന്മാരുമായി മൂന്ന് നാല് പേര് മരണപ്പെട്ടത്. മരിക്കുമെന്നുള്ള ഒരു സൂചന എങ്ങാനും കിട്ടിയിരുന്നുവെങ്കിൽ അവർ അങ്ങോട്ട് യാത്രയാകുമായിരുന്നില്ല. കാരണം മരിക്കുന്ന ഏതൊരാൾക്കും അവനാന്റെ മക്കളുടെ മുമ്പിൽ വെച്ച് മരിക്കാനാണ് ആഗ്രഹം. ഒന്നും ഉണ്ടായിട്ടല്ല, മരണവേദന കുറയൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും അവസാനമായി ഭാര്യയോടൊരു വാക്ക് പറഞ്ഞ്, അവസാനമായി ഭർത്താവിനോടൊന്ന് സംസാരിച്ച്, മക്കളോടൊന്ന് വർത്തമാനം പറഞ്ഞ് യാത്ര പോകാനാണ് എല്ലാ മനുഷ്യന്മാരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് കിട്ടുന്നില്ല. കാരണം എന്തുണ്ടിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വെച്ചാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്ന് പറയാന് ഒരു മനുഷ്യനെ കൊണ്ടും സാധ്യമല്ല. അതുകൊണ്ടാണത്. അപ്പൊ എങ്ങനെയും ആകാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിനിയാന്ന് കണ്ട മുഴുവൻ ആളുകളെയും നമ്മൾ ഇന്നലെ കണ്ടില്ല. ഇന്നലെ കണ്ട ആളുകളിൽ ചിലത് നമ്മൾ ഇന്ന് കാണുന്നില്ല. ഇനി ഇന്ന് കാണുന്ന ആളുകളെ നമ്മൾ നാളെ കാണുമോ എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ സംസാരം കഴിഞ്ഞു പോയി, നാളെ കാണാം ഇൻഷാഅല്ലാ എന്ന് പറയുമ്പോൾ നാളെ നമ്മൾ രാവിലെ പത്രമെടുത്ത് നോക്കുമ്പോൾ ചരമക്കോളത്തിലായിരിക്കാം ചിലപ്പോൾ നാം സ്ഥാനം പിടിക്കുന്നത്. അങ്ങനെയും മനുഷ്യന്റെ അവസ്ഥയുണ്ടാകാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നമസ്കരിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് പോയപ്പോൾ ഒരാൾക്ക് വേദന അനുഭവപ്പെട്ടു. അയാൾ അവിടെ വെച്ചിട്ട് മരിച്ചു. നേരം വെളുക്കുന്നതിന് മുമ്പ്, പിറ്റേന്ന് അതേ നേരമാകുന്നതിന് മുമ്പ് അയാള് മണ്ണിനടിയിലാണ്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇത് ഓരോ മനുഷ്യന്മാരും അനുഭവിക്കേണ്ടതാണ്. അതിൽ നിന്ന് ആരും ഒഴിവല്ല. എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും ആരും അതിൽ നിന്ന് ഒഴിവല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഫിറഔന് പോലും മരണപ്പെടുകയുണ്ടായി. ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായ രക്ഷിതാവ്, ഞാനല്ലാത്തൊരു റബ്ബ് നിങ്ങൾക്കുള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞ ഫിറഔനെ പോലും അല്ലാഹു സുബ്ഹാനഹു വതആല വെള്ളത്തിൽ മുക്കി കൊല്ലുകയുണ്ടായി. അയാള് പോലും മരണപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിനേക്കാളേറെ ചെറിയവരും അതിനേക്കാളേറെ വലിയവരും എല്ലാം ഈ ലോകത്തോട് യാത്ര പറയും എന്നുള്ള കാര്യം തീർച്ചയാണ്. ശരി, മരണത്തോടുകൂടി അവസാനിക്കുകയാണെങ്കിലോ? കുട്ടികൾ പറയാറുള്ളത് പോലെ അടിച്ച് പൊളിച്ച് ജീവിക്കാമായിരുന്നു. മരണത്തോടുകൂടി അവസാനിക്കുകയല്ല, മരണം ഒരു വളരെ പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ തുടക്കമാണ്. ഒരു കവി പറഞ്ഞതുപോലെ, വലൗ കുന്നാ ഇദാമിത്നാ തുരിക്നാ
ലകാനത്തിൽ മൗത്തു റാഹത്ത് കുല്ല ശൈഇ വലകിന്നായി ദമിത്നാ ബുഇസ്നാ വനുസലു ബഅദഹു അൻ കുല്ലി ശൈഇ. മരണത്തോടുകൂടി അവസാനിച്ചിരുന്നുവെങ്കിൽ ഈ മരണം ഒരു വിശ്രമമാകുമായിരുന്നു. ഈ ദുനിയാവിലെ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം ഒഴിവായി ഒന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമാകുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതോടുകൂടി എന്ത് ചെയ്യാണ് പിന്നെ ആരംഭിക്കുകയാണ്, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ജീവിതം ആരംഭിക്കുകയാണ്. അതിനുശേഷമാണെങ്കിലോ പിന്നെ ഖിയാമ എന്നുള്ള അല്ലാഹുവിന്റെ തരാ പുനർജീവിപ്പിക്കുകയാണ്. മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം ശേഷം വരുന്നത് അതിനേക്കാളേറെ പ്രയാസകരമായ കാര്യമാണ്. ഖബർ ജീവിതം, അതിനുശേഷമുള്ള പരലോക ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മുസ്ലിം സമ്പ്രദായ പ്രകാരം മരണപ്പെട്ട മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്ന സമ്പ്രദായമാണ് മുസ്ലിമീങ്ങൾ സ്വീകരിച്ചു വരുന്നത്. ഖബറിൽ കൊണ്ടുപോയി വെച്ചാല് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ ശരീരങ്ങളെല്ലാം പുഴുക്കളരിക്കുകയാണ്. മൂക്കിലൂടെയും ചെവിയിലൂടെയും എല്ലാം വലിയ വലിയ പുഴുക്കൾ അരിച്ചിറങ്ങുകയാണ്. എത്രമാത്രം അവൻ ശ്രദ്ധിച്ചിരുന്ന ശരീരമായിരുന്നു എന്നറിയുമോ? ചെറിയൊരു പനി ഉണ്ടാകുമ്പോഴേക്ക് അവൻ ഡോക്ടറെ കാണാൻ പോയിരുന്നു. കല്യാണത്തിനൊക്കെ പോകുമ്പോ മുഖത്തെന്തെങ്കിലും വികൃതമായ രൂപങ്ങളുണ്ടോ എന്നുള്ളത് അവൻ ഒരു കണ്ണാടിയിലായിരുന്നില്ല നോക്കിയിരുന്നത്, ഒന്നിലധികം കണ്ണാടിയിൽ അവൻ നോക്കിയിരുന്നു. ഇങ്ങനെയുള്ള ഈ മനുഷ്യനെ നമ്മൾ മണ്ണിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അതതിനേക്കാളേറെ ഇനി അവിടുന്ന് അങ്ങോട്ടാണെങ്കിലോ അതതിനേക്കാളേറെ പ്രയാസം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. അപ്പൊ ഉസ്മാൻ അഫ്ഫാനോട് ചോദിക്കുകയുണ്ടായി, അല്ല അമീറുൽ മുഅ്മിനീൻ, സ്വർഗത്തെ കുറിച്ച് പറയുമ്പോഴും നരകത്തെ കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ ഇങ്ങനെ കരയാറില്ലല്ലോ, എന്നാൽ ഖബറിനെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ എന്താണ് ഇങ്ങനെ കരയണത് എന്ന് ചോദിച്ചപ്പോ അതിനദ്ദേഹം ഒരു കാരണമായി പറഞ്ഞത്, കാരണം എന്താണെന്നറിയുമോ? പടച്ചെറുപ്പിന്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ട കാഴ്ചയിൽ ഏറ്റവും മോശമായ കാഴ്ച അത് ഖബറിലെ കാഴ്ചയാണ്, ഇത്ര മോശമായ ഒരു കാഴ്ച ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാത്രവുമല്ല പ്രവാചകൻ പറഞ്ഞു, ഒരു മനുഷ്യന്റെ പരലോകത്തേക്കുള്ള കവാടങ്ങളില് ആ ലോകത്തേക്കുള്ള കവാടങ്ങളില് ഏറ്റവും ആദ്യത്തെ കവാടം അത് ഖബറാണ്. അവിടെ വെച്ചാരെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിലോ അതിനുശേഷമുള്ള ജീവിതം വളരെ നിസ്സാരമായിരിക്കും. ഇനി അവിടെ തന്നെ ബുദ്ധിമുട്ടാണെങ്കിലോ ആ ഖബർ ജീവിതം തന്നെ പ്രയാസമാണെങ്കിൽ അതിനുശേഷമുള്ള ജീവിതം വളരെ പ്രയാസകരമായിരിക്കുമെന്ന് പടച്ചറബിന്റെ പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഖബർ കാണുമ്പോ ഖബറിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ ഞാൻ കരയുന്നതെന്ന് മഹാനായ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല പറയുകയുണ്ടായി. ഖബറിന്റെ അവസ്ഥ അതാണ്. ഖബറിലെ ശിക്ഷാലോചനകൾ യാഥാർത്ഥ്യമാണ്. ചില ആൾക്കാരുണ്ട് ബുദ്ധിമാന്മാര്, ഖബറിൽ എന്തായാലും ശിക്ഷ ഉണ്ടാവില്ല, കാരണം എന്താ, എന്റെ ബുദ്ധിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയണില്ല, അല്ലാഹുവിനെ രണ്ട് പ്രാവശ്യം ശിക്ഷിക്കൂലല്ലോ. അല്ലാഹുവിനെ രണ്ട് പ്രാവശ്യം ശിക്ഷിക്കുകയാണെങ്കിൽ പടച്ചറബ് നീതിമാനാകൂലല്ലോ. അതുകൊണ്ട് പടച്ചറബ് രണ്ട് പ്രാവശ്യം ശിക്ഷിക്കൂല, അതുകൊണ്ട് ഖബറിലെ ശിക്ഷ ഉണ്ടാവില്ല. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇപ്പൊ നമ്മൾ നമസ്കാരം കഴിഞ്ഞു പോന്നു, നമസ്കാരത്തിന്റെ അവസാനത്തെ സമയത്ത് നാം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അദാബിൽ ഖബരി, അല്ലാഹുവേ ഖബർ ശിക്ഷയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. ഖബറിൽ ശിക്ഷയില്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? മദീനത്തിലൂടെ നടന്നു പോകുന്ന പടച്ചറപ്പിന്റെ പ്രവാചകന് ഒരു തോട്ടത്തിലൂടെ നടന്നു പോവുകയാണ്, രണ്ട് ഖബർ കാണിച്ചു കൊടുത്തിട്ട് മുത്തനബി പറഞ്ഞു, ഇന്നഹുമാ ലയുഅദബാനി, ഈ ഖബറിൽ കിടക്കുന്ന രണ്ടു പേര് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ കുറ്റമായിരുന്നില്ല, പക്ഷേ അതൊരു വലിയ കുറ്റമാണ് എന്ന് പറഞ്ഞാല് അവരുടെ വീക്ഷണത്തിൽ അതൊരു വലിയ കുറ്റമായിരുന്നില്ല, പക്ഷേ ഇസ്ലാമിന്റെ വീക്ഷണത്തിനാണെങ്കിലോ അതൊരു വലിയ കുറ്റമാണ്. ഒരാൾക്കുള്ള ജോലി എന്തായിരുന്നു എന്നറിയുമോ? മൂത്രമൊഴിച്ചാൽ അദ്ദേഹം വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല. എണീറ്റങ്ങോട്ട് പോകും അയാള് വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല. അത് ഖബറിൽ ശിക്ഷ കിട്ടുന്ന കാര്യമാണ് പ്രവാചകൻ ആ കാര്യം പറഞ്ഞു.
രണ്ടാമത്തെ ആളെന്താണ് ചെയ്തതെന്നറിയുമോ? മനുഷ്യന്മാരുടെ പച്ചയിറച്ചി തിന്നുന്നവരാണ്, ഈബത്ത് പറയുന്നവനാണ്, നബീമത്ത് പറയുന്നവനാണ്. അതാണ് അവന് കബർ ശിക്ഷ കിട്ടാനുള്ള കാരണം. നോക്കൂ, നിങ്ങൾ ആ കബർ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി പടച്ച റബ്ബിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കാൻ നമ്മോട് കൽപ്പിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിലേക്ക് സൂചന നൽകുന്നുണ്ട്, രാവിലെയും വൈകുന്നേരവും അവന് കബറിന്റെ കബറിൽ നരകത്തിൽ നരകം ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. നരകം അവരുടെ മേൽ പ്രദർശിപ്പിക്കപ്പെടും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആ അവസ്ഥ, നരകത്തിന്റെ അവസ്ഥ, മനുഷ്യൻ ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുന്ന അവസ്ഥ. അതാണ് ഖബർ കണ്ടപ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല എന്ന് കരയാനുള്ള കാരണം അതാണ്. തീർന്നോ? ഇനി അതിന് ശേഷമുള്ള ജീവിതാണെങ്കിലോ അത് അതിനേക്കാളേറെ കഷ്ടമാണ്. പരലോകം എന്നൊക്കെ പറഞ്ഞ സുഹൃത്തുക്കളെ നമ്മള് അവിടെ അവരും രക്ഷപ്പെടുത്താനില്ല. പലരുടെയും ആഗ്രഹം എന്താ, പലരുടെയും വിചാരം എന്താണെന്നറിയുമോ? ദുനിയാവിൽ എന്ത് തെറ്റ് ചെയ്താലും രക്ഷപ്പെടുത്താൻ ആളുകളുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന്റെ പിൻബലമുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ടതില്ല. കാരണം എന്താ, അവൻ ഫോൺ കറക്കിയാല് എന്റെ ആളാണ്, അവനെ വിടണമെന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞാൽ പോലീസുകാരൻ വിടാൻ തയ്യാറാണ്. പക്ഷേ നാളെ പരലോകത്താണെങ്കിലോ ഒരാൾ പോലും വിടാനില്ല. വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം നോക്കൂ നിങ്ങൾ, റബ്ബിന്റെ സമ്മതമില്ലാതെ, പടച്ച റബ്ബിന്റെ സമ്മതമില്ലാതെ റബ്ബിന്റെ അടുക്കൽ ശുപാർശ പറയാൻ ആരുണ്ട്? ആർക്കാ ശുപാർശ പറയാൻ കഴിയുക? മിണ്ടാൻ പാടില്ല, മിണ്ടിപ്പോകാൻ പാടില്ല എന്നുള്ളത് ഏതെങ്കിലും ഒരുത്തന്റെ കൽപ്പനയല്ല, മറിച്ച് പടച്ച റബ്ബിന്റെ കൽപ്പനയാണ്. അവിടെ സംസാരിക്കാനൊക്കുമോ, വർത്തമാനം പറയാനൊക്കുമോ? പടച്ച റബ്ബിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട മകള് ഫാത്തിമയോട് പറഞ്ഞില്ലേ, യാ ഫാത്തിമ ബിൻത മുഹമ്മദ് എന്റെ പ്രിയപ്പെട്ട മകള് ഫാത്തിമ, നിനക്ക് ഈ ദുനിയാവിൽ എന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ, ഉണ്ടാക്കിത്തരാൻ ബാപ്പന്റെ പക്കലില്ലെങ്കിലും ഉണ്ടാക്കിത്തരാൻ എന്നെ കൊണ്ട് കഴിയും. പക്ഷേ നാളെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ നിന്നെ രക്ഷപ്പെടുത്താന് ഈ പുന്നാര വാപ്പത്ത് സാധിക്കില്ല എന്ന് പടച്ച റബ്ബിന്റെ പ്രവാചകൻ പറഞ്ഞത് ആരോടാണെന്നറിയുമോ? ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണ്, ഫാത്തിമ ബിദാത്തുമിന്നി, ഫാത്തിമ എന്റെ ഒരു അവയവമാണ് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട പുന്നാര മകളോട് പിന്നെ നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? ഇല്ല സുഹൃത്തുക്കളെ, രക്ഷപ്പെടുത്താൻ സാധ്യമല്ല. അശ്ശഫാഅത്തു ഖബിലന ഫിൽ ഖിയാമത്തി മുശ്ഫിഖ വഅലനാ ഇല്ലായ സയ്യിദി ഖൈറൻ നബി. പ്രവാചകരെ, നിങ്ങളുടെ ശുപാർശ എങ്ങാനും ഇല്ലെങ്കിൽ രക്ഷപ്പെടാൻ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല നബിയെ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുന്ന പറച്ചിലുണ്ടല്ലോ, പടച്ച റബ്ബിന്റെ പ്രവാചകനോട് പറയുന്ന അപേക്ഷയുണ്ടല്ലോ. നടക്കാൻ പോകുന്ന കാര്യമല്ല, നടക്കാൻ പോകുന്ന കാര്യമല്ല, ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ട മകള് ഫാത്തിമയെ പോലും രക്ഷപ്പെടുത്താത്ത പ്രവാചകൻ, രക്ഷപ്പെടുത്താൻ കഴിയാത്ത പ്രവാചകന് നമ്മളെ രക്ഷപ്പെടുത്താനൊക്കുമോ? നമ്മുടെ കാര്യത്തിൽ അദ്ദേഹം സംസാരിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പിന്നെ അവിടെ മനുഷ്യന്റെ കർമ്മങ്ങൾ മാത്രം, അന്നത്തെ അവസ്ഥ എന്താണെന്നറിയുമോ? രണ്ടേ രണ്ട് ആയത്തുകൾ ഞാൻ പറയാം. യൗമ യഫിറുൽ മർഉ മിൻ അഖി വഉമ്മിഹി വഅബി വസാഹിബതിഹി വബനി ലികുല്ലി ഇംരിഇം മിൻഹും യൗമയിദിൻ ശഅ്നു യൗനി. മനുഷ്യൻ അവന്റെ കൂട്ടുകാരനെ വേണ്ട. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കള്ളു കുടിക്കാൻ അവൻ വേണം, പെണ്ണ് പിടിക്കാൻ അവൻ വേണം, വേണ്ടാരത്തരത്തിന് അവന്റെ കൂടെ പോകാൻ അവൻ വേണം. പക്ഷേ പരലോകത്താണെങ്കിലോ യൗമയഫിറുൽ മർഉ മിൻ അഖീ, കൂട്ടുകാരിൽ നിന്നോടി പോവുകയാണ് അവൻ, അവനെ വേണ്ട. ഉമ്മിഹി വാബി, മാതാപിതാക്കളെ വേണ്ട, ഉമ്മനെ വേണ്ട, ബാപ്പനെ വേണ്ട. അവന്റെ ഭാര്യയെ വേണ്ട, അവന്റെ കൂടെ ശയിച്ചവള്, കുട്ടിക്ക് ജന്മം നൽകിയവള്, അവന്റെ എല്ലാ സ്വകാര്യതയും സൂക്ഷിച്ചിരുന്ന പെൺകുട്ടി. പക്ഷെ ഇന്നവൻ അവളെ വേണ്ട, അവൾക്കോ ഇങ്ങോട്ടും വേണ്ട. കാരണം എന്താണെന്നറിയുമോ? ഓരോരുത്തർക്കും അവനവന്റെ കാര്യങ്ങൾ തന്നെ നോക്കാൻ ധാരാളമുണ്ട്. എന്റെ കാര്യം നോക്കാണ്ടാവുമ്പോ ഞാൻ വേറൊരുത്തന്റെ കാര്യം നോക്കുവോ? ഒരുത്തന്നവന്റെ കാര്യം തന്നെ നോക്കാൻ ധാരാളമുണ്ട്. അങ്ങനെ വരുമ്പോ പിന്നെ മറ്റൊരുത്തന്റെ കാര്യം നോക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്.
അള്ളാഹുത്തല പറയുകയാണ് പരലോകത്തിന്റെ അവസ്ഥ. മനുഷ്യന്മാര് കടഞ്ഞെടുക്കപ്പെട്ട ആട്ടിൻ രോമങ്ങൾ പോലെ, മനുഷ്യന്മാര് ചിന്നിച്ചെറിയ പാറ്റകൾ പോലെയാകും. പുതുക്കിനെ മഴയതാ പിറ്റേന്ന് ഇറങ്ങിക്കൊണ്ട് നിങ്ങള് പാറ്റകൾ ഇങ്ങനെ ചത്തി കിടക്കുന്നത് കാണാം. അതുപോലെ മനുഷ്യന്മാരാകുന്ന ദിവസം, പിന്നെയോ വലിയ വലിയ പർവ്വതങ്ങളുണ്ടല്ലോ, ആ പർവ്വതങ്ങൾ കടഞ്ഞെടുക്കപ്പെട്ട ആട്ടിൻ രോമങ്ങൾ പോലെ. പർവ്വതങ്ങൾ ഈ ഭൂമിയുടെ ബാലൻസിന് വേണ്ടിയിട്ടാണ് ലൗത്തല പറഞ്ഞതുപോലെ ജിബാലൗത്താദ, പർവ്വതങ്ങൾ റബ്ബ് ആണിയാക്കി വെച്ചിരിക്കുകയാണെന്നാണ്. അപ്പൊ ഇത് ഇതിനൊരു ആണില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പിടിച്ചങ്ങോട്ട് പോരൂലേ, ഇങ്ങോട്ട് പോരും ഈ ദുനിയാ ഈ പിന്നെ ഭൂമി അതിങ്ങോട്ട് മേലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല പർവ്വതങ്ങളെ ആണിയാക്കി വെച്ചിരിക്കുകയാണ്. ഖുർആൻ ആ കാര്യം പറഞ്ഞു, വൽ ജിബാല ഉതാദ, പർവ്വതങ്ങളെ നാം ആണികളാക്കി ചെയ്യിച്ചു. എന്നാലോ ഈ ആണികളാകുന്ന പർവ്വതങ്ങളെ പടച്ചിറബ് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാല് ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയുമോ, കാർമേഘങ്ങൾ ചലിക്കുന്ന രൂപത്തിൽ പർവ്വതങ്ങൾ ചലിക്കും. കാർമേഘങ്ങൾ ചലിക്കുന്ന രൂപത്തിൽ പർവ്വതങ്ങൾ ചലിക്കാൻ തുടങ്ങിയാല് പിന്നെ അതിന് നിലനിൽപ്പുണ്ടാകുമോ? ഇല്ല. അപ്പോഴോ അതതിന്റെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വരും. നാം ജോഗ്രഫിയിൽ പഠിച്ചത് അത് ലാബ പൊട്ടി ഒഴുകുമെന്നാണ്. എന്ത് പറഞ്ഞാലും ശരി, അത് എന്റെ ഭൂമിയുടെ ഉള്ളിലുള്ളത് പുറത്തേക്ക് വിടും. അങ്ങനെ വന്നാലോ ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ ഭയാനകമാണ് അവസ്ഥ. വിശുദ്ധ ഖുർആൻ സൂറത്തെ ഹജ്ജിന്റെ ആരംഭത്തിൽ പറഞ്ഞു, എന്തായാലും അർത്ഥം നിങ്ങള്, ഗർഭിണികൾ അന്നുണ്ടായിരുന്നാൽ പൊന്നെ പ്രസവിച്ചു പോകും ഭീതിയാലുടൻ തന്നെ, അതുപോലെ പാലൂട്ടുന്ന എല്ലാ തള്ളയും മറക്കുന്നതാണ് അവർക്കുള്ള പിള്ളയെ തന്നെയും, ജനമൊക്കെയും മസ്തിച്ചതായി കാണുന്നതാ, മസ്തല്ല കാരണം ശിക്ഷ കണ്ട് ഭയന്നതാ. നോക്കൂ നിങ്ങള്, ഗർഭന്ധകയാത്ത സ്ത്രീകൾ പ്രസവിച്ചു പോകും വേദന കാരണത്താൽ, ഭയാനകത കാരണത്താല്. അല്ലേ, സദ്ദാം ഹുസൈൻ ബഗ്ദാദിൽ നിന്ന് ഇറാഖിൽ ഒരു ബോംബിട്ടപ്പോ ബഗ്ദാദിൽ നിന്ന് ഒരു സ്ത്രീ പ്രസവിച്ചു പോയി എന്ന് പത്രത്തിലൂടെ നമ്മൾ വായിച്ചു. ഭയാനകമായ അവസ്ഥയുണ്ടാകുമ്പോൾ അങ്ങനെയാണ്, പ്രായം തികയാത്ത സ്ത്രീകൾ പ്രസവിച്ചു പോവുകയാണ്, തീർന്നില്ല. മുല കൊടുക്കുന്ന സ്ത്രീ അവളുടെ കുട്ടിനെ വിട്ടിട്ട് ഓടിപ്പോവുകയാണ്, കുട്ടിയെ വേണ്ട. എന്നിട്ടോ മനുഷ്യന്മാരെങ്ങനെയാണെന്നറിയുമോ, മനുഷ്യന്മാര് കള്ളു കുടിച്ചവരെ പോലെയാണ്, ലഹരി ബാധിച്ചവരെ പോലെയാണ്. എന്തേ കാരണം? കള്ളു കുടിച്ചതാണോ അല്ല, പോച്ച വലിച്ചതാണോ അല്ല, പിന്നെ എന്തേ കാരണം? പടച്ചിറപ്പിന്റെ ശിക്ഷ കഠിനമാണ്, ശിക്ഷ കാരണത്താൽ പേടിച്ച് വിറച്ചു പോയതാണ്, നിന്നിട്ട് നിൽപ്പുറക്കുന്നില്ല, കാലുറക്കുന്നില്ല, കള്ളു കുടിച്ചവൻ ആടിക്കളക്കുന്നത് പോലെ ആടിക്കളിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ആ മനുഷ്യന്റെ അവസ്ഥ. കാരണം എന്താ? നിങ്ങള് ഭൂമി ലോകത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടവനാണ്, പല കാരണങ്ങളാൽ രക്ഷപ്പെട്ടവനാണ്. കാരണം അവൻ അധികാരമുണ്ടായിരുന്നു, അവൻ രക്ഷപ്പെടുത്താൻ ആളുകളുണ്ടായിരുന്നു, പലോത്താണെങ്കിലും ഒരാള് പോലുമില്ല. അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ രേഖപ്പെടുത്തിയ ഏടുകളുണ്ടല്ലോ, ആ ഏടുകൾ അവന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് അവനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഹാദാ കിതാബുനാ യൻതിഖു അലൈകും ബിൽ ഹഖ്, ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുന്തും തഅമലൂൻ. ഇതാ നിനക്കെതിരെ നാം രേഖപ്പെടുത്തി വെച്ചിരുന്ന ഏടുകളാണിത്, ഒന്ന് വായിച്ചു നോക്ക്. എന്നാ ഏടുകൾ അവനോട് നൽകപ്പെടുമ്പോ ആ മനുഷ്യൻ പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധ ഖുർആൻ ആ കാര്യം സൂറത്ത് കഹ്ഫിലൂടെ പറഞ്ഞു, فترى المجرمين مشفقين مما فيه ويقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة الا احصاها. ആ ഏടുകൾ അവന്റെ മുമ്പിൽ കിട്ടുകയാണ്, അതിലേക്ക് അവൻ ആകാംക്ഷയോട് കൂടി നോക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ പറയുന്ന ഒരു കാര്യമുണ്ട്, കിതാബ്, അല്ല ഈ ഏടുകൾക്ക് എന്ത് പറ്റി? ലാ യുഗാദിറു സഗീറത്തം വലാ കബീറത്തൻ, ചെറുതും വലുതുമായ ഒരു കാര്യം പോലും വിട്ടുപോയിട്ടില്ലല്ലോ. എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് സഹോദര, ഒരാൾ പോലും ഇതിൽ നിന്നൊഴിവല്ല.
ഒരാള് പോലും ഒഴിവല്ല, കൊണ്ടോട്ടിക്കാർ ഒഴിവല്ല, മുതുവല്ലൂർക്കാരൻ ഒഴിവല്ല, കള്ള് കുടിക്കുന്നവനും കുടിക്കാത്തവനും, നമസ്കരിക്കുന്നവനും നമസ്കരിക്കാത്തവനും, പെണ്ണ് പിടിക്കുന്നവനും പിടിക്കാത്തവനും, എല്ലാ മനുഷ്യന്മാരും അനുഭവിക്കേണ്ട കാര്യമാണിത്. ഏടുകൾ നൽകപ്പെടുക രണ്ടു രൂപത്തിലാണ്. ഈ ഏടുകളുള്ളതാണെങ്കിലോ മനുഷ്യൻ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കുന്ന ഏടുകളാണ്. ഇതാണ് കൊടുത്തിട്ട് അവനോട് പറയുന്നത്. എന്തിനാ അങ്ങനെ ഏട് കൊടുക്കാനുള്ള കാരണം എന്താ? നിങ്ങൾ ഉള്ളറിഞ്ഞ് രക്ഷപ്പെടും. കളവ് പറഞ്ഞ് ശീലിച്ചവനാണ് അവന് രക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ടോ? പടച്ചറപ്പ് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം സൂറത്ത് യാസീൻ ഉള്ളാവത്തിൽ പറഞ്ഞു, അൽ യൗമ നഖ്തിമു അലാ ഫിഹിം വ തുകല്ലിമുനാ ഐദീഹിം വ തശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഇന്ന് നാം അവന്റെ വായക്ക് സീല് വെക്കുകയാണ്. വായ പൂട്ടും, വായക്ക് തുന്നലിടും, സംസാരിക്കാൻ കഴിയില്ല. പിന്നെ സംസാരിക്കുന്നതോ അവന്റെ കൈകൾ നമ്മോട് സംസാരിക്കും, ഉപതിഷ്കും അവൻ സംസാരിക്കുന്നത് എന്റെ കാല് സാക്ഷി നിൽക്കുകയും ചെയ്യും. പുള്ളറിയാൻ പറ്റുമോ? ഇല്ല. പുള്ളി പറയാൻ പറ്റുമെങ്കിൽ പറയാമായിരുന്നു, രക്ഷപ്പെടാൻ കഴിയുമായിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ കഴിയില്ല സുഹൃത്തെ, കഴിയില്ല. കൈ സംസാരിക്കുകയാണ്, കാല് സംസാരിക്കുകയാണ്. അള്ളാഹുവിന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെടുകയാണ്. അവരെ തെളിച്ചു കൊണ്ടുവരപ്പെടുകയാണ്. അങ്ങനെ അവരതിലേക്ക് കൊണ്ടുവരപ്പെട്ടാലോ ശഹിദാലയും സമൂഹം ആ മനുഷ്യന്റെ കേൾവി അവർക്കെതിരെ സാക്ഷി പറയും. വാബ്സാറും അവന്റെ കാഴ്ചകളും, വജുരൂദുഹും അവന്റെ തൊലികളും അവനെതിരെ സാക്ഷി പറയുകയാണ്. ബിമാ കാനൂ യഅമലൂൻ അവർ പ്രവർത്തിച്ചിരുന്നതിന്. അങ്ങനെ കയ്യ് സംസാരിക്കുക, അവന്റെ കേൾവി സാക്ഷി നിൽക്കുക, അവന്റെ തൊലി സംസാരിക്കുക. അപ്പോഴോ വഖാലൂരി ജുലൂദിഹിം ആ സന്ദർഭത്തിൽ മനുഷ്യന്മാരോ ആ തൊലികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ലിമ ശഹിത്തും മലയിന അല്ല തൊലികളെ, നിങ്ങൾ എന്തിനാണ് നമുക്കെതിരെ സാക്ഷി പറയുന്നത്? അല്ല, നമ്മളൊക്കെ കടക്കേണ്ടി വരൂലേ, അതുകൊണ്ട് എന്ത് നിങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയണം? ആ സന്ദർഭത്തിൽ തൊലികൾ പറയുന്ന കാര്യം അല്ലാഹു തആല പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് പടച്ച റബ്ബ് എല്ലാവരെ കൊണ്ടും സംസാരിപ്പിക്കുകയാണ്. മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ല, മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ല, സംസാരിപ്പിക്കുകയാണ് റബ്ബ്. അതുകൊണ്ട് സംസാരിച്ചു പോവുകയാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ നട്ടോ, ഈ ഏടുകളൊക്കെ നൽകപ്പെടുന്ന രംഗം രണ്ടു രൂപത്തിലാണ് ഏടുകൾ നൽകപ്പെടുക. ഒന്ന് വരത് കയ്യിലാണ്, അവർ സ്വർഗത്തിന്റെ ആളുകളാണ്. വലത് കൈയിൽ ഏടുകൾ നൽകപ്പെടുന്ന ആളുകള് സ്വർഗത്തിലൂടെ ചുറ്റിക്കറങ്ങുമെന്നാണ്. എന്നിട്ട് അവർ പറയും, അത്രയാ ഇതാ എന്റെ ഏടുകൾ, ഇതാ ഒന്ന് വായിച്ചു നോക്ക്. കാരണം എന്താണെന്നറിയുമോ? ഒരു വിചാരണ ഉണ്ടാകുമെന്ന് ഞാൻ പേടിച്ചിരുന്നു, ഞാൻ കണക്ക് കൂട്ടിയിരുന്നു, എനിക്കറിയാമായിരുന്നു ഞാൻ ഇവിടെ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരുമെന്നുള്ള ബോധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതം ക്രമപ്പെടുത്തിയിരുന്നു. ആ മനുഷ്യൻ പറയുന്ന SSLC ജയിക്കണ കുട്ടിയും ജയിക്കാത്ത കുട്ടിയും, ജയിച്ച കുട്ടി എന്താ ചെയ്യാ? ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരും ബാപ്പനടുക്കലേക്ക്, നോക്കിപ്പാ ഞാൻ ജയിച്ചിരിക്കുന്നു പറഞ്ഞാണ്ട്. അല്ലെ, തോറ്റനാണെങ്കിലോ ഓനെ തലേന്ന് മലയരിക്ക് വിരുന്നേക്കും, ഓനെ കാണാനല്ല വൈക്കെ. അതേ രൂപത്തിലാണ് സ്വർഗത്തിൽ പോകുന്നയാളാണെങ്കിലോ അവൻ വരുമാണ് വരുമെന്ന്. എന്നിട്ട് പറയത്ര, ഹാവുമക്രോ കിതാബിയ ഒന്ന് വായിച്ചോക്ക്. കാരണം ഞാൻ വിചാരണ ഉണ്ടാവും, ഞാൻ പേടിച്ചിരുന്നു, എനിക്കറിയാമായിരുന്നു, ഞാൻ വേദ കേട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശരിയാണ്, ഖുർആൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതം ക്രമപ്പെടുത്തിയിരുന്നു. എന്നാലോ രണ്ടാമത്തെ വിഭാഗമുണ്ട്, ആരാ? ഇടത് കയ്യിൽ ഏടുകൾ നൽകപ്പെടുന്ന മനുഷ്യന്മാര് അവര് വിലപിക്കുകയാണ്. ആ മനുഷ്യൻ പറയുന്ന എന്താണെന്നറിയുമോ? അല്ല, ഞാൻ ദുനിയാവിൽ വെച്ചിട്ട് മരിക്കുകയുണ്ടായല്ലോ, ആ മരണത്തോടുകൂടിയെല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഞാൻ പണ്ട് മരണപ്പെട്ടു പോയി, അതോടുകൂടി അവസാനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. കാരണം എന്താ? എനിക്ക് അധികാരമുണ്ടായിരുന്നു, ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളായിരുന്നു. പക്ഷേ ഹലക്കാൻ നീ സുൽത്താനിയ, എന്റെ അധികാരം എനിക്ക് ഉപകരിച്ചില്ല, ഇന്നെന്റെ അധികാരം ഇവിടെ വരപ്പോകുന്നില്ല.
മാത്രമല്ല ഞാൻ സമ്പത്തുള്ളയാളായിരുന്നു, എന്റെ സമ്പത്ത് ഞാൻ വേണ്ടാത്തരത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ന് എന്റെ സമ്പത്തും എനിക്ക് ഉപകരിക്കുന്നില്ല എന്ന് ആ മനുഷ്യൻ വിലപിക്കുന്ന സംഭവം പറയുന്നത് ഏതെങ്കിലും ഉമ്മാമ കഥകളായിരുന്നുവെങ്കിൽ, ആരെങ്കിലും പറഞ്ഞ കഥയായിരുന്നുവെങ്കിൽ നമുക്ക് തള്ളാമായിരുന്നു. പക്ഷെ അതല്ല, വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്, സത്യാകാതിരിക്കില്ലല്ലോ, കൃത്യമാണ്, നൂറേ ബൈ നൂറ് കൃത്യമാണ്, കറക്റ്റാണ്, സത്യമാണ്. അപ്പയോ അനുഭവിക്കാനുള്ളതാണ്. നമ്മൾ ആലോചിച്ചു കൊണ്ടോ ഇപ്പൊ ഇങ്ങനെ വിലപിക്കുന്ന സന്ദർഭത്തിൽ പടച്ചുറപ്പിന്റെ മറുപടിയാണ് നരകത്തിലേക്ക് എറിയ, എന്നിട്ടോ എഴുപത് മുഴം വലിപ്പമുള്ള ചങ്ങലയിൽ നീ അവരെ ബന്ധിപ്പിക്കുക. അല്ലെങ്കിൽ തന്നെ നരകം ആയിക്കൂടെ ഒരു ചങ്ങലയും പുറത്തേക്ക് വരാൻ കഴിയോ? അല്ല. ഇത് ഓരോ മനുഷ്യനും അനുഭവിക്കേണ്ട കാര്യമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ മരണം, അതിനുശേഷമുള്ള ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം, അല്ലേ? നമുക്കറിയാം മൂന്ന് പിന്നെ രൂപമാണ് ആദ്യമായിട്ട് ഉണ്ടാവുന്ന പരലോകത്തിൽ, ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം, മൂന്നാമത്തത് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിലുള്ള അഹ്റാഫ് എന്ന് പറയുന്നൊരു സ്ഥലം. ഖുർആനിലെ ഏഴാം അധ്യായത്തിന്റെ പേര് അഹ്റാഫ് എന്നാണ്. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിൽ ഉയർന്നു നിൽക്കുന്ന സ്ഥലം. നന്മയും തിന്മയും തുല്യമായ ആൾക്കാരായിരിക്കും അത്ര അവിടെ ഉണ്ടാവുക. അവരെ പിന്നെ അവസാനം സ്വർഗത്തിലേക്ക് തന്നെ വിടുന്ന, അത് കഴിഞ്ഞാലോ പിന്നെ ഒരു വിഭാഗം സ്വർഗത്തിലേക്കാണ്, രണ്ടാമത്തെ വിഭാഗം നരകത്തിലേക്കുമാണ്, മൂന്നാമത്തെ ഒരു വിഭാഗം അവിടെയില്ല. ഒന്നുകിൽ സ്വർഗത്തിലേക്കാണ് അല്ലെങ്കിൽ നരകത്തിലേക്കാണ്. ഒന്ന് ആലോചിക്ക് സുഹൃത്തെ, നമ്മള് സ്വർഗത്തിലേക്ക് ക്യൂ നിൽക്കുന്ന വിഭാഗത്തിലായിരിക്കോ നമ്മൾ ഉണ്ടാവുക എങ്കിൽ അൽഹംദുലില്ല, അതല്ല നരകത്തിലേക്ക് ക്യൂ നിൽക്കുന്ന വിഭാഗത്തിലാണ് എന്റെയും നിങ്ങളുടെയും സ്ഥാനമെങ്കിൽ ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കഷ്ടമല്ലേ? തീർച്ചയായും കഷ്ടമാണ്. ആരും കുറ്റമായിട്ട് കാര്യം ഉണ്ടാവില്ല. കള്ളു കുടിക്കാൻ എന്റെ കൂടെ വന്നിരുന്നത് എന്റെ കൂട്ടുകാരനായിരുന്നു. അതുകൊണ്ട് റബ്ബേ, ഞാൻ ഇങ്ങനെ നശിക്കാനുള്ള കാരണം എന്റെ കമ്പനിയായിരുന്നു, എന്റെ ഗ്യാങ്ങായിരുന്നു, എന്റെ കൂട്ടുകാരായിരുന്നു എന്ന് പറയുമ്പോൾ കൊണ്ട് എനിക്ക് നൽകുന്നതിനേക്കാളേറെ ഇരട്ടി ശിക്ഷ റബ്ബേ നീ അവർക്ക് നൽകണമെന്ന് പറയുമ്പോ രാജാതി രാജനായ റബ്ബിന്റെ ഒരു മറുപടി ഉണ്ട് സുഹൃത്തേ. ഈ കുല്ലിയും അവന് മാത്രമല്ലോടോ ഇരട്ടി ശിക്ഷയുള്ളത്, എല്ലാവർക്കും ഇരട്ടി തന്നെയാണ്. ഖുർആൻ പറയാം ഓരോരുത്തർക്കും ഇരട്ടിയാണ്. അപ്പൊ ഒന്നുകിൽ സ്വർഗമാണ് അല്ലെങ്കിൽ നരകമാണ്, ഇതല്ലാത്ത മൂന്നാമത്തെ ഒരു ലോകമല്ല. സ്വർഗമാണെങ്കിൽ അൽഹംദുലില്ല, നരകമാണെങ്കിലോ അത് ലഭിക്കാൻ പാടില്ല. ആ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാം പണിയെടുക്കുന്നത്. അതിനെ പണിയെടുക്കേണ്ടത് അതിന് തന്നെയാണ്. നരകത്തുകാണെങ്കിൽ ഒരു പണിയില്ല, നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, കുത്തിരുന്നാ മതി, കൊണ്ടുപോയിക്കോളും, കാത്തു കൊടുക്കണ്ട, വേദതക്കാൻ പോവണ്ട, സംസാരിക്കേണ്ട, ദിക്റുകൾ ചൊല്ലണ്ട, പ്രാർത്ഥിക്കേണ്ടതില്ല, നമസ്കരിക്കേണ്ടതില്ല, ആരാധനപരമായ കാര്യങ്ങൾ അതൊക്കെ ഉണ്ടോ ആ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നരകത്തിലേക്കാണെങ്കിൽ സ്വർഗത്തിലേക്കാണെങ്കിലോ നല്ല പണിയാണ്. അതല്ല, മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്കൊക്കെ വന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും അനുഭവിക്കാതെ സ്വർഗത്തേക്ക് കടക്കാൻ ചുതിരിക്കാം. അല്ലാഹുവിന്റെ ജ്യോതിയാണ്. ഒരു പ്രയാസം ഒന്നും അനുഭവിക്കാതെ സ്വർഗത്തേക്ക് ഉയർച്ചിരിക്കുക നടക്കൂല. നരകത്തേക്കാണെങ്കിലോ പണിയൊന്നുമില്ല. നാം സ്വർഗത്തിൽ പോകേണ്ടവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്തുള്ള ഇരിക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള ആരാധനാ കർമ്മങ്ങളൊക്കെ നാം ചെയ്യുന്നത് എങ്ങനെ? അതിനു വേണ്ടിയിട്ടാണ്. സ്വർഗം ലഭിക്കണം, ആ സ്വർഗത്തിലേക്ക് എത്തണം, അതാണ് സുഹൃത്തുക്കളെ രക്ഷ. ഞാൻ നിങ്ങൾ ഓതി കേൾപ്പിച്ചായത്തുണ്ടല്ലോ, ഖുർആൻ ആ കാര്യം പറഞ്ഞു, നരക ശിക്ഷയിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുകയും സ്വർഗപ്രവേശനത്തിന് സാധ്യമാവുകയും ചെയ്യുന്ന ആളുകളുണ്ടോ അവനാണ് വിജയിച്ചവൻ. SSLC ജയിക്കണോന്നല്ല ജയിച്ചവന്, ഡോക്ടറേറ്റിന് വിജയിച്ചവനുമല്ല വിജയി, എഞ്ചിനീയറിംഗിന് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി അവനുമല്ല വിജയി. പിന്നെ ആരാ? ലോകത്തിലേക്ക് കടന്നു വന്ന അവസാനത്തെ വേദഗ്രന്ഥത്തിന്റെ ഭാഷയില് വിജയി ആരാണെന്നറിയുമോ? അതേ നരക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗപ്രവേശനത്തിന് സാധ്യമാവുകയും ചെയ്യുന്ന ആളുകൾ ആരുണ്ടോ അവനാണ് വിജയിച്ചവൻ. ഖുർആൻ കാര്യം മുണ്ടും പറഞ്ഞു,
നരകക്കാരും സ്വർഗക്കാരും സമമല്ല. സ്വർഗക്കാരോ അവരാണ് വിജയിച്ചവര്. ആ വിജയുള്ള കൂട്ടത്തിൽ നമ്മൾ പെടണം. ഇതൊക്കെ ഉറപ്പാ, നിർബന്ധമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ട കാര്യമാ അല്ലേ. സത്യനിഷേധികളായ മനുഷ്യന്മാര് പറഞ്ഞു, നമ്മൾ എന്തായാലും ഒരിക്കലും ഇനി പുനർജീവിക്കാൻ പോണില്ല. നിങ്ങൾക്കറിയൊരു സംഭവം, സൂറത്ത് യാസീനിലെ അവസാനത്തെ ആയത്തിറങ്ങാൻ വളറബലന മസലം വ നസി അഖൽഖ എന്ന് തുടങ്ങുന്ന ഈ ആയത്തിറങ്ങാൻ ഒരു കാരണമുണ്ട്. ഉമയ്യത്ത് ഇബ്നു ഖലഫ് മുപ്പരിങ്ങനെ വരിക മുത്തനബിന്റെ അടുക്കലേക്ക്, സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ സഹബി വസല്ലം, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു നുരുമ്പിയ എല്ലിന്റെ കഷ്ണുണ്ട്, അത് മുപ്പര് കയ്യിലിട്ടിട്ട് ഇങ്ങനെ പൊടിച്ച് എന്നിട്ട് മുത്തനബിന്റെ മുഖത്തേക്ക് അങ്ങനെ ഊതിയത്. പ്രവാചകന്റെ മുഖത്തേക്ക് ആ പൊടിപടലങ്ങളായപ്പോ അള്ളാഹുവിന്റെ റസൂൽ മുഖം തടവി. എന്നിട്ട് ഉമയ്യത്ത് ഇബ്നു ഖലഫ് ചോദിച്ചു, യാ മുഹമ്മദ് അതസ്അമു അന്നല്ലാഹ യബഅസു ഹാദാ, അല്ലാഹു തആല ഇതിനെ വീണ്ടും പുനർജീവിപ്പിക്കുമെന്നാണോ നീ വാദിക്കുന്നത്? പ്രവാചകൻ പറഞ്ഞു, അതെയാ തന്നെയാണ് ഞാൻ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഈ സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങുന്നത്. അല്ല, മനുഷ്യന് അവൻ എന്താ, അവനെ സൃഷ്ടിച്ച ആ രൂപം അവൻ മറന്നു കഴിഞ്ഞു. അവൻ എനിക്ക് ഉദാഹരണങ്ങൾ ഉണ്ടാക്കുകയാണ്, എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, അല്ല ഈ നുരുമ്പിപ്പോയ എല്ലുകളെ വീണ്ടും പുനർജീവിപ്പിക്കുന്നവൻ ആരാണ്? സത്യനിഷേധികളായ മനുഷ്യന്മാർ ജൽപ്പിക്കുകയാണ്, അവരൊരിക്കലും പുനർജീവിപ്പിക്കപ്പെടുകയില്ല എന്ന്, രണ്ടാമത്തൊരു ജീവിതമില്ല എന്നാണ് അവർ വാദിക്കുന്നത്. കുൽ പറയണം, എന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, നിങ്ങൾ വീണ്ടും പുനർജീവിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും, പിന്നീട് നിങ്ങളോട് അറിയിക്കുക തന്നെ ചെയ്യും. വിമാമിൽത്തും നിങ്ങൾ ചെയ്ത കാര്യങ്ങള് ഉപദാരിക്കാലീർ, അത് റബ്ബിന്റെ മേൽ നിസ്സാരമായ കാര്യമാണ്. റബ്ബിന് അത് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, നിസ്സാരമായ കാര്യമാണ്. അപ്പൊ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം, അതുകൊണ്ട് അവരെ നമ്മൾ കൊണ്ടുവരും. ഒക്കെ നിങ്ങൾ ഖുർആനിൽ പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം. ഓമിൻ ആയാതിഹി, റബ്ബിന്റെ ദൃഷ്ടാന്തിൽപ്പെട്ടതാ. അന്നക്ക തെറല്ലാറുള്ള ഹാഷിയ, ഭൂമി കണ്ടിട്ട് നിങ്ങൾ, മഴ പെയ്യാതിരിക്കുമ്പോ ഭൂമിയിൽ ഒന്നും ഉണ്ടാവില്ല, അവിടെ ഒന്നുമില്ല. പുതുക്കിനെ മഴ പെയ്ത് പിറ്റേന്ന് നമ്മൾ അതിലെ നടന്നു നോക്കാനുണ്ടെങ്കിലോ, അവിടുന്നാണ് ഒരു പുളിന്റെ തയ്യ്, ഒരു മാവിന്റെ തയ്യ്, ഒരു മൂച്ചിന്റേത്, എന്താ ആരെ അവിടെ കൊണ്ടുപോയിട്ട് മാങ്ങന്നടിട്ടത്, ആരാ, ആരും ഇട്ടിട്ടില്ല. പുളിയുടെ കുരിയാരെ കൊണ്ടുപോയിട്ട് അത് ആരും ഇട്ടിട്ടില്ല അല്ലേ. എന്നിട്ട് അള്ളാഹുത്തല പറയാ, ഫൈദാ അൻസൽനാ അലൈഹിൽ മാ, അവിടെ നാം ഒരു മഴ വർഷിപ്പിക്കുകയാണെങ്കിൽ, ഇഹ്തസ്സത്ത് വറബ്ബത്ത്, അതിങ്ങോട്ട് ഭൂമി അളകും, എന്നിട്ട് വളർന്നു വരും. അതിനെ മുളപ്പിച്ചവനാരോ, ലമുഹിയിൽ മൗത്ത, അവൻ തന്നെയാണ് മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നവൻ. ആർക്കാണല്ലോ സംശയമുള്ളത്? ഇവിടെ ഒന്നുമില്ലാത്ത ഈ സ്ഥലത്ത് നിന്ന് ഇത് മുളപ്പിച്ചല്ലേ, ആ രക്ഷിതാവ് തന്നെയാണ് ലമുഹിയിൽ മൗത്ത, മരണപ്പെട്ട മനുഷ്യന്മാരെ ജീവിപ്പിക്കുന്നവൻ. ആർക്കാ സംശയമുള്ളത്? അള്ളാഹുത്തല പറയാ, പടച്ചുറബ് എല്ലാറ്റിനും കൈവുള്ളവനാണ്. ഒരു സാധനം ഇല്ലാത്തെന്ന് കൊണ്ടുവരാനല്ല പണി, അവന്റെ കോലവിടെ ഉണ്ടായിരുന്നില്ല, രൂപം ഉണ്ടായിരുന്നില്ല, അതിൽ നിന്ന് അവന്റെ പിതാവ് സ്രവിച്ച ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന്, ഒരു കണത്തിൽ നിന്ന് ഭ്രൂണമാക്കി, എന്നിട്ട് അതിനെ മാംസപിണ്ഡമാക്കി, എന്നിട്ടോ, എന്നിട്ട് അതിനെ കൊണ്ടുവന്നു അല്ലേ ആ റബ്ബിന്, പിന്നീട് അവനെ ജീവിപ്പിച്ച് അവന് വേണ്ട കാര്യങ്ങളെല്ലാം നൽകി, അവനെ മരണപ്പെടുത്തിയ ശേഷം വീണ്ടും ആ മനുഷ്യനെ ജീവിപ്പിക്കാനുമുള്ള പ്രയാസങ്ങളും ഉണ്ടായിരിക്കുമോ? അതാണ് റബ്ബ് പറയുന്നത്, ആ റബ്ബ് എല്ലാറ്റിനും കൈവുള്ളവനാണ്. അല്ല, ഞാൻ വെറുതെ അങ്ങോട്ട് സൃഷ്ടിച്ചുവിട്ടൊക്കെ വിചാരിച്ചിരിക്കങ്ങള് വന്നക്കും ഇലയിനാലാ തുർജാവും, നിങ്ങൾ എന്റെ അടുക്കലേക്ക് മടങ്ങൂല എന്ന് വിചാരിച്ചിരിക്കുകയാണോ? എന്നാ വിചാരിക്കണ്ട, നിങ്ങളെ എങ്ങനെയാണോ ഞാൻ പഠിച്ചത് ഒറ്റക്കൊറ്റക്കല്ലേ, അതേ രൂപത്തിൽ നിങ്ങൾ എന്റെ പക്കലേക്ക് വരിക തന്നെ ചെയ്യും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നിങ്ങൾ എന്റെ പക്കലേക്ക് വരിക തന്നെ ചെയ്യും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് മുത്തനബി പറയാ, ഇന്ന ഫിൽ ഇൻസാനി അളുമ, മനുഷ്യനിൽ ഒരു എല്ലുണ്ട്, ലാ തൗകുലുഹുൽ അർദു അബദാ, അത് മണ്ണിൽ കൊണ്ടുപോയി വെച്ചാൽ ഒരിക്കലും ആ മണ്ണാ എല്ലിനെ തിന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, മണ്ണ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇന്ത്യക്കെ നാട്ടിലുണ്ട് കണ്ണൂക്കനുണ്ടൊരു പരിപാടി, ആരെങ്കിലും മരണപ്പെട്ടാൽ മൂന്നാം ദിവസം പള്ളറച്ച് കുരാവിണ്ടായി കുടിച്ച, ഇത്ര നാണല്ലാത്ത വർഗം മനുഷ്യന്മാരല്ലാതെ ആരും ഉണ്ടാവില്ല. ബാപ്പ മരിച്ച ബാപ്പാന്റെ പേരിൽ കുരാവിണ്ടായി കുടിച്ചൊരു അവസ്ഥ വെച്ചോക്കെ നിങ്ങള്.
അടിയന്തരം, പേര് കേട്ടതെന്ന് അറിയാം, മറ്റൊരു കിട്ടിയ ചാവടിയന്തരം ഇവിടെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്ക്, എന്നിട്ട് എന്താ കണ്ണൂക്കാരനത്തെ സംഭവം നിറയങ്ങള്, കണ്ണു പോക്കുന്ന കുഴി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണു പോണീസ. അന്ന് ഇവിടെ പള്ളറച്ച് ബാറാക്കി കുരാവിണ്ടാക്കി കുടിച്ച നമ്മള്, മനുഷ്യവർഗത്തിനല്ലാതെ മറ്റൊന്ന് കാണുക സാധ്യമല്ല. കണ്ണുപോയി, പക്ഷേ എന്തു തന്നെ നശിച്ചാലും ശരി, അവയിൽ ഒരു എല്ലുണ്ട്. ഇമാ മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്, ആ എല്ലിനൊരിക്കലും മണ്ണ് തിന്നുകയില്ല, എത്ര വന്നാലും നശിക്കയില്ല. പറഞ്ഞു അതിൽ നിന്നാണ് മനുഷ്യന് ഖിയാമന്നാൾ പടച്ചുറപ്പ് കൊണ്ടുവരിക. ആ ഒരിക്കലും നശിക്കാത്ത ആ എല്ലിൽ നിന്ന് പടച്ചറബ്ബവനെ ഖിയാമനാൾ കൊണ്ടുവരികയാണ്. സഹാബത്ത് ചോദിക്കുകയുണ്ടായി, അയ്യു അളമിൻഹു യാ റസൂലുള്ളാ നബിയേ, ആ ഒരിക്കലും നശിക്കാത്ത എല്ലേതാണ്? അതിൽ നിന്നാണ് ഖിയാമനാൾ വീണ്ടും പുനജീവിപ്പിക്കുന്നു പറഞ്ഞില്ലേ, ആ എല്ലേതാണ് നബിയേ? പ്രവാചകൻ പറഞ്ഞു, ആജബുൽ സനബ്, വാൽകുത്തിയാണ്. നമ്മുടെ പിൻഭാഗത്ത് കാണുന്ന എല്ലിന്റെ അവസാനത്തെ ഭാഗം, ആ എല്ലൊരിക്കലും നശിക്കയില്ല എന്നാ. എന്നിട്ട് ഞങ്ങൾ കൊല്ലക്കണക്കിന് മരണപ്പെട്ട ആളും പിന്നെ കേസുണ്ടായിട്ടുണ്ടെങ്കിൽ കബർ മാന്തലില്ലേ, കുഴി മാന്തലുണ്ട്, എന്തിനാ ആ എല്ലിട്ടാൻ വേണ്ടിയിട്ട്? എന്നിട്ട് അവനെ കണ്ടുപിടിക്കും, അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് പുനർജീവിപ്പിക്കപ്പെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. എന്നിട്ടോ ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമല്ല, അവരും നമ്മൾ രക്ഷപ്പെടുത്താനുണ്ടാവില്ല. റബ്ബിന്റെ അടുക്കലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് പേടിയുള്ള ആളുകളോട് താക്കീത് നൽകണം നിങ്ങൾ. എന്താ താക്കീത് നൽകേണ്ടത്? ലൈസലഹും അവൻ രക്ഷപ്പെടുത്താൻ രക്ഷാധികാരിയില്ല, സഹായിക്കാൻ ഒരു സഹായിയുമില്ല, എന്നെ രക്ഷപ്പെടുത്താൻ ഒരു സഹായിയില്ല, എന്നെ രക്ഷപ്പെടുത്താൻ ഒരു രക്ഷകനില്ല, സഹായിക്കാൻ സഹായിയുമില്ല. അങ്ങനെ വരുമ്പോഴോ എന്റെ കർമ്മങ്ങൾ മാത്രം അല്ലെ, വേറെ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയൂല, ഒരാൾക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ ഞാൻ തന്നെ നന്നാകണം, എന്നാലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. രക്ഷപ്പെടാനുള്ള മാർഗമും ഉണ്ട്. അതെന്താ? നിങ്ങള് പാപമുക്ത ജീവിതം, കുറ്റങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടുകൊണ്ട്, കുറ്റങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുകൊണ്ട് നല്ല ജീവിതം നയിക്കുക. അങ്ങനെ വന്നാലോ അത് രക്ഷക്കുള്ള മാർഗമാണ്, അതാണ് സ്വർഗത്തിലേക്കുള്ള മാർഗം. ഖുർആൻ പറഞ്ഞല്ലോ, നന്മ ചെയ്യുന്ന ആളുകൾക്കാണ് സുഹൃത്തമുള്ളത്, അവർക്കാണ് നന്മയുള്ളത്. സിയാദത്തിന് അവർക്ക് അധികവുമുണ്ട്, അത് റബ്ബിനെ കണ്ടുമുട്ടലാണ്. പണ്ഡിതന്മാർ അങ്ങനെ വിശദീകരിച്ചു, ഖത്തറും വലാതില്ല, ഈ നന്മ ചെയ്യുന്ന മനുഷ്യന്മാരുടെ മുഖം അന്ന് ഖിയാമന്നാളിൽ ഇരുട്ടുണ്ടായിരിക്കയില്ല. അവർ സ്വർഗവാസികളാണ്, അവരതിൽ ശാശ്വതന്മാരാണ്. എന്നാൽ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യന്മാരാണെങ്കിലോ തെറ്റിനുള്ള പ്രതിഫലം അതിന് തത്തുല്യമായതാണ്. അവർ അപമാനമായിരിക്കും ആ മനുഷ്യന്മാരെ പിടികൂടുക. അവർ രക്ഷപ്പെടുത്താൻ രക്ഷാധികാരിയും ഉണ്ടാവില്ല, സഹായിക്കാൻ ഒരാൾ പോലും ഉണ്ടാവില്ല. റബ്ബിന്റെ ഉദാഹരണം നോക്കൂ നിങ്ങൾ, ആ മനുഷ്യന്മാരുടെ മുഖം എങ്ങനെയായിരിക്കും അറിയുമോ? രാത്രിയുടെ കഷ്ണങ്ങൾ അവന്റെ മുഖത്ത് കൊണ്ട് പോയി വെച്ചാല് ഏത് രൂപത്തിലായിരിക്കുമോ ആ രൂപത്തിലായിരിക്കും ആ മനുഷ്യന്റെ മുഖം. എവിടെ? പരലോകത്ത് വരുമ്പോ തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരുടെ മുഖം അങ്ങനെയായിരിക്കും. അവർ നരകവാസികളാണ്, അവരിൽ ശാശ്വതന്മാരാണ്, ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല, രക്ഷപ്പെടാൻ മാർഗമില്ല. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ പറയുന്ന ഒരു ഹദീസ് നാം ശ്രദ്ധിക്കുക. അല്ലാഹു റസൂൽ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളെയും തിന്മകളെയും രേഖപ്പെടുത്തി, തുമ്മ ബൈനദാലിക്ക, എന്നിട്ട് നബി എന്നിട്ട് അല്ലാഹു തആല വിശദീകരിക്കുകയുണ്ടായി. റസൂല പറയാ, ഒരാള് ഒരു നന്മ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ, ചെയ്തിട്ടില്ല. എന്നാല് അള്ളാഹു തആല അത് പരിപൂർണമായ ഒരു നന്മയായിട്ട് രേഖപ്പെടുത്തുന്നു. ഒരാള് നന്മ ചെയ്യണമെന്ന് വിചാരിച്ചു, എന്നിട്ട് ആ നന്മ ചെയ്യുകയും ചെയ്താലോ അത് പടച്ച റബ്ബ് ഒന്നല്ല പത്തരട്ടിയായിട്ട് അവൻ രേഖപ്പെടുത്തും. പത്തരട്ടി മാത്രമല്ല അതിനേക്കാളെ ഇരട്ടിയായിട്ട് അവൻ രേഖപ്പെടുത്തും. ഇനി ആരെങ്കിലും ഒരാൾ തിന്മ ചെയ്യുകയാണെങ്കിലോ, തിന്മ ചെയ്യാൻ വിചാരിച്ചു എന്നിട്ട് ആ തിന്മ അവൻ ചെയ്തില്ല എന്നാല് റബ്ബ് അതൊരു നന്മയായിട്ട് രേഖപ്പെടുത്തും.
ഒരു തിന്മ ചെയ്യാൻ അവൻ വിചാരിച്ചു. എന്നിട്ട് ആ തിന്മ അവൻ ചെയ്തു എന്നാലോ അത് ഒരൊറ്റ തിന്മയായിട്ട് മാത്രമേ റബ്ബ് രേഖപ്പെടുത്തുകയുള്ളൂ. സുഹൃത്തെ, ഞാൻ ഈ ഹദീസ് പറഞ്ഞത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്. എന്നിട്ടും അങ്ങനെയൊക്കെയാണെങ്കിലും എന്നിട്ടും നരകത്തിൽ പോകേണ്ട ഒരവസ്ഥ എനിക്കും നിങ്ങൾക്കും ഉണ്ടാവുകയാണെങ്കിൽ അല്ലെ, ഇങ്ങനെയൊക്കെ അള്ളാഹു ചെയ്തു കാര്യങ്ങളും നന്മ വിചാരിച്ചിട്ടുള്ളൂ, അത് ചെയ്തിട്ടില്ല, എന്നാൽ പോലും കൂലിയാണ്. വിചാരിക്കാനുണ്ടെങ്കിലോ പത്തിരട്ടി മുതൽ എത്ര ഇരട്ടി വരെ പ്രതിഫലം. തിന്മ ചെയ്യണമെന്ന് വിചാരിച്ചു, ഒഴിവാക്കി, എന്നാ കൂലി. ഈ തിന്മ ചെയ്തു, ഒരു തെറ്റ് മാത്രമേ രേഖപ്പെടുത്തുകയുള്ളൂ, എന്നിട്ടും അങ്ങനെയുള്ള ഒരുപാട് ഭാഗ്യങ്ങൾ ഉണ്ടായിട്ടും നരകത്തിൽ പോകേണ്ട ഒരവസ്ഥ സുഹൃത്തെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയാണെങ്കിലോ അപകടമായിരിക്കും. തിന്മകളാണ് മനുഷ്യന്മാരെ നരകത്തിലേക്ക് എത്തിക്കുന്നത്. അവിടെ തിന്മകളെ നമ്മൾ സൂക്ഷിക്കണം. തിന്മകൾ എന്ന് പറയുമ്പോഴോ ധാരാളമുണ്ട്. ഒരു പ്രസംഗത്തിലൂടെ ഒരു ക്ലാസ്സിലൂടെ ഒന്നും പറയാൻ പറ്റുന്നതല്ല തിന്മകൾ. ഏറ്റവും വലിയ തിന്മയധാരങ്ങൾ ശിർക്കാണ്. പടച്ചറപ്പൊരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപ്പം വിശുദ്ധ ഖുർആൻ നിങ്ങൾ ആവർത്തി വായിക്കുക. അള്ളാഹുത്താൽ ഒരിക്കലും പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപ്പം ശിർക്ക് മാത്രമാണ്. ഖുർആനിലെ നാലാമധ്യായ സൂറത്തുൻ നിസാഇലെ 48 116 ആയത്തുകള് ഇന്നല്ലാഹു ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അല്ലാഹു തആലാ അവനിൽ പങ്കു ചേർക്കുന്നതിനൊരിക്കലും പൊറുക്കയില്ല. രണ്ടാമത്തൊരു പാപം അങ്ങനെയില്ല. അല്ലാഹു തആലാ പൊറുക്കില്ല എന്ന് പറഞ്ഞ പാപം രണ്ടാമത്തൊരു പാപം അങ്ങനെയില്ല. അപ്പോഴോ അത് ചെറുക്ക് മാത്രമാണ്. മാത്രമല്ല മുത്തനബിക്ക് പറഞ്ഞു, അലാഹു നബിയുക്കും ബി അക്ബറിൽ കബായിരി സലാസ വൻ പാപങ്ങളിൽ നിന്ന് മൂന്നെണ്ണം ഞാൻ നിങ്ങൾ അറിയിക്കട്ടെയോ നബിയെ? അതേതാണ് ആ മൂന്ന് കാര്യങ്ങൾ? അല്ലാഹുവിൻ റസൂല് ഒന്നാമതായിട്ട് എണ്ണി പറഞ്ഞത് അശ്രുക്കുകില്ല, അല്ലാഹുവിൽ പങ്കുചേർക്കലാണ്, റബ്ബിൽ പങ്കുചേർക്കലാണ്, അബ്ബരിക്കലും പൊറുക്കാത്ത പാപം. മാത്രമല്ല സഹോദരങ്ങളെ, ഇതൊരു വാശിയുടെ പ്രശ്നമല്ല, വെറുപ്പിന്റെ പ്രശ്നമല്ല. അള്ളാഹുത്തല പറയുകയാണ്, ചുരുക്കി ചെയ്യുന്ന മനുഷ്യന്മാരുടെ കർമ്മങ്ങൾ അള്ളാഹുത്തല സ്വീകരിക്കുകയില്ല. സൂറത്ത് അന്നാമില് 18 പ്രവാചകന്മാർ അല്ലാഹുത്തല എണ്ണി പറഞ്ഞു. എന്നിട്ട് അല്ലാഹുത്തല പറയുകയാണ്, ഈ പ്രവാചകന്മാരായിരുന്നു അല്ലാഹുവിൽ പങ്കു ചേർത്തിരുന്നെങ്കിൽ ആ പ്രവാചകന്മാരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകുമായിരുന്നു, റബ്ബ് സ്വീകരിക്കുമായിരുന്നില്ല. അമ്പിയാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ പോലും പടച്ച റബ്ബ് സ്വീകരിക്കുമായിരുന്നില്ലെങ്കിൽ പിന്നെ ആരാ സ്വീകരിക്കുക? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോടാനുകോടി സൃഷ്ടികള്, ആ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ അമ്പിയാക്കന്മാര്, ആ അമ്പിയാക്കന്മാരിലും ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ഉല്ലസമുകള്, ആ ഉല്ലസമുകളിലും ഏറ്റവും ശ്രേഷ്ഠവാനായ സയ്യിദുന വ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസാബിഹി വസല്ലം. ആ മുത്ത് നബിയോട് വിശുദ്ധ ഖുർആൻ പറയുന്നതെന്നറിയുമോ? 30 65 പ്രവാചകരെ, നിങ്ങൾക്കും നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളോടും നാം വഹി നൽകിയിട്ടുണ്ട്. എന്താ വഹി? എന്താ എന്താണ് ബോധനം? ലൈൻ അശ്റക്ത നബിയെ, നിങ്ങളാണ് റബ്ബിൽ പങ്കുചേർക്കുന്നെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകുമായിരുന്നു, റബ്ബ് സ്വീകരിക്കുമായിരുന്നില്ല. നിങ്ങൾക്കയ്യുമോ? മുത്തലിബ് പറഞ്ഞു, മൂന്ന് തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യന്മാരുടെ കർമ്മങ്ങൾ അല്ലാഹുത്തല സ്വീകരിക്കയില്ല. എങ്ങനെ? മൂന്ന് തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യന്മാരുടെ കർമ്മങ്ങൾ അല്ലാഹുത്തല സ്വീകരിക്കയില്ല. ഏതൊക്കെയാ നിങ്ങൾ? ഒന്ന്, ശിർക്കാണ്. രണ്ടാമത്തത് മാതാപിതാക്കൾ ഉപദ്രവിക്കലാണ്. മൂന്ന്, യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടലാണ്. ഈ മൂന്ന് തെറ്റുകൾ ഏതൊരു മനുഷ്യനുണ്ടോ ആ മനുഷ്യന്റെ ആരാധനാ കർമ്മങ്ങൾ റബ്ബ് സ്വീകരിക്കുകയില്ല. അപ്പൊ ശിർക്കാണ്, മനുഷ്യന്റെ ആരാധന കർമ്മങ്ങൾ സ്വീകരിക്കൂല. നിസ്കരിച്ചിട്ട് കാര്യമില്ല, നോമ്പ് വെച്ചിട്ട് കാര്യമില്ല, ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അള്ളാഹു റസൂൽ പറഞ്ഞതാണ്, പൊള്ളു അറിയില്ലല്ലോ. മുത്തനബി പൊള്ളു പറയില്ലല്ലോ. മുത്തനബി പൊള്ളു പറയുമെന്ന് വിശ്വസിക്കുന്നവന്റെ സ്ഥാനം ഇസ്ലാമിന് പുറത്താണ്. പ്രവാചകൻ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അപ്പൊ ആ നബി പൊള്ളു അറിയില്ല. അപ്പൊ അള്ളാഹു തആല പറയാ, മുത്തനബി പറയാ, അല്ല ചോക്കുങ്ങൾ. ഇനിയോ ഖുർആൻ പറയാണ്, ശിർക്ക് ചെയ്യുന്ന മനുഷ്യന്മാർക്ക് സ്വർഗം ഉണ്ടാവൂല എന്നാ. ചുറ്റുകാല 5 അധ്യായം സൂറത്ത് മാഇദയിലെ 72 ആയത്ത്,
ആരാണോ റബ്ബിൽ പങ്കു ചേർക്കുന്നത് ആ മനുഷ്യനുണ്ടല്ലോ അവൻ ഫഖദ് ഹറമല്ലാഹു അലൈഹി ജന്ന, അവന്റെ മേൽ സ്വർഗരോഗം നിഷിദ്ധമാണ്, സ്വർഗം ഹറാമാണ്. ഒക്കെ നിങ്ങള് വ്യഭിചാര ഹറാമാണ്, കള്ളുകൂടി ഹറാമാണെന്നൊക്കെ പറഞ്ഞതുപോലെ സ്വർഗം ഹറാമ്. ആരുടെ മേലില്? ചിർക്ക് ചെയ്യുന്ന മനുഷ്യന്റെ മേലില് സ്വർഗലോകം നിഷിദ്ധമാണ്. മാത്രമല്ല മുത്തനബിയുടെ ശഫാഅത്ത് കിട്ടാത്ത ആളുകൾ ആരാണെന്ന് അറിയുമോ? ചിർക്ക് ചെയ്യുന്നവരാണ്. ചിർക്ക് ശ്രദ്ധിക്കണം നമ്മള്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്, അല്ലാഹുവിന്റെ നബി ഓടിപ്പിച്ചു, ലികുല്ലി നബിയിൻ ദാവത്തും മുസ്തജാബ ഫതഅജ്ജല കുല്ലു നബിയിൻ ദാവതഹു വ ഇന്നി ഇഖ്തബഅതു ദാവതി ശഫാഅത്തി ലി ഉമ്മത്തി യൗമൽ ഖിയാമ ഫഹിയ നായിലത്തുൻ ഇൻശാഅല്ലാ മൻ മാത മിൻ ഉമ്മത്തി ലായി ശിരിക്കു ബില്ലാഹി ചെയ്യാ. ഓരോ പ്രവാചകന്മാർക്കും ഉത്തരം ലഭിക്കുന്ന ഓരോ പ്രാർത്ഥനകളുണ്ട്. അമ്പിയാക്കന്മാർ കുറെ കഴിഞ്ഞു പോയല്ലോ, ആ അമ്പിയാക്കന്മാർക്കൊക്കെയും ഉത്തരം ലഭിക്കുന്ന ഓരോ പ്രാർത്ഥന ഉണ്ട്. ആ അമ്പിയാക്കന്മാരൊക്കെ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോയി. പക്ഷേ ഞാനുണ്ടല്ലോ, ഞാനാണെങ്കിലും ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ ആ പ്രാർത്ഥന സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് ആർക്കാണെന്നറിയുമോ? എന്റെ സമുദായത്തിൽ നിന്ന് ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടു പോകുന്ന ആളുകളുണ്ടോ, അവനത് കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ ശിർക്ക് ചെയ്യണോർക്കോ മുത്തനബിന്റെ ശഫാഅത്തില്ല. ശിർക്ക് ചെയ്യുന്ന മനുഷ്യന്മാർ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല സുഹൃത്തെ. വാശിയൊക്കെ വിട്ടേക്ക്, ഇത് വാശിയുടെ പ്രശ്നമല്ല, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും പ്രശ്നമല്ലേ. ഇത് ആർക്കുള്ളത്? അപ്പൊ റസൂലുള്ളാഹിന്റെ ശഫാഅത്തുള്ളത് അത് ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടു പോകുന്ന ആളുകൾക്കാണ്. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിനോട് ചോദിച്ചു, മൽ മൂജിബത്താനി യാ റസൂലുള്ളാ, നബിയെ അനിവാര്യമായി ലഭിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിർബന്ധം അതിന് കിട്ടേണ്ട രണ്ട് കാര്യം എന്താ? നബി പറഞ്ഞു, ആരാണോ ചിർക്ക് ചെയ്യാതെ മരണപ്പെട്ടു പോണത് അവൻ സ്വർഗത്തിലാണ്, അനിവാര്യമായും കിട്ടേണ്ട കാര്യമാണ്. ആരാണോ ചിർക്ക് ചെയ്തുകൊണ്ട് മരിക്കുന്നത് അവൻ നരകത്തിൽ കിടക്കണം, അത് അനിവാര്യമായും ലഭിക്കേണ്ട കാര്യമാണ്, നിർബന്ധമാണ് ആ കാര്യം, കട്ടായമാണ്. ഒക്കെ നിങ്ങൾ മുത്തനബി പറഞ്ഞതാണ്. ഇനിയോ ചില ആൾക്കാരുണ്ട് ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ, ഇവിടെ ഒന്നും ഉണ്ട് എനിക്കറിയില്ല, എവിടെ ഇല്ല, ഒന്നാണ്ടെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ. അവർക്കിതാ വിശുദ്ധ ഖുർആനിന്റെ താക്കീത്, ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയുണ്ട്. 24-ാം അധ്യായം സൂറത്തുൻ നൂർ 55-ാമത്തെ ആയത്ത്, അല്ലാഹുവിനെ മാത്രം ആരാധിക്കുകയും പടച്ച റബ്ബിൽ മറ്റൊന്നിനെയും പങ്കുചേർക്കാതിരിക്കുകയും ചെയ്യുന്ന മുവഹ്ഹിദുകളായ ഒരു സമുദായം ഉണ്ടാകുമോ അവർക്ക് നാം ഇസ്ലാമിക ഭരണം തരാം. റബ്ബിന്റെ കൽപ്പനയാണത്, റബ്ബിന്റെ വാഗ്ദാനമാണ്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിനുസ് സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദി കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്നലഹും ദീനഹും ലനിർത്തലാലകും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. എന്താ ഇനി ചെയ്യേണ്ടതെന്താ? എന്നെ മാത്രം ആരാധിക്കണം, എന്നിൽ മറ്റൊന്നിനെയും പങ്കുചേർക്കുകയും അരുത്. റബ്ബിനെ മാത്രം ആരാധിക്കുന്ന ഒരു സമുദായം ഉണ്ടാകുമ്പോ ഇസ്ലാമിക ഭരണം നാം നിങ്ങൾക്ക് നൽകാം. റബ്ബിന്റെ ഓഫറാ. 24-ാം അധ്യായം സൂറത്തുന്നൂറിലെ 55-ാമത്തെ ആയത്ത്. ഇനിയോ ശിർക്ക് ചെയ്യുന്ന മനുഷ്യന്മാരെ പടച്ചുറബ്ബ് പല കക്ഷികളായിക്കൊണ്ടാ ശിക്ഷിക്കുക. ഭിന്നിപ്പുണ്ടാക്കും അവർക്കിടയിൽ, യോജിപ്പുണ്ടാക്കൂല. ഖുർആൻ കാര്യം പറഞ്ഞു, നിങ്ങൾ പെട്ടുപോകരുത്. അവരാരാണ്? അവർ ഭിന്നിപ്പുണ്ടാക്കുന്നവരാണ്, ഭിന്നിച്ചു പോകുന്നവരാണ്. അവർ നിങ്ങൾ ഒരിക്കലും പെട്ടുപോകരുത്. എന്താ? ചിർക്ക് ചെയ്യുന്ന മനുഷ്യന്മാരെ പടച്ചുറപ്പ് പല കക്ഷികളായിക്കൊണ്ടായിരിക്കും ശിക്ഷിക്കുക. തീർന്നില്ല സുഹൃത്തെ, ആലോചിക്കണം, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. മുത്തനെ പറഞ്ഞു, ചിർക്ക് ചെയ്യുന്ന മനുഷ്യന്മാർ നാളെ പരലോകത്തേക്ക് വരുമ്പോ പടച്ചുറപ്പ് അവരെ അവഗണിക്കുകയാണ്. റബ്ബിന്റെ കോടതിയിൽ വരുമ്പോ റബ്ബ് പരിഗണിക്കാത്തൊരു വിഭാഗം അല്ലേ? എന്നാണ് റബ്ബ്? ആകാശങ്ങളെ വലത് കയ്യിലും ഏഴ് ആകാശങ്ങളെ വലത് കയ്യിലും ഏഴ് ഭൂമികളെ ഇടത് കയ്യിലും ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്നത്തെ അധികാരം എനിക്കാണ്. അയിന മുലൂക്കുല്ല, ഭൂമിയിലെ രാജാക്കന്മാരെവിടെ? അല്ല, ഭൂമിയിലെ രാജാക്കന്മാരൊക്കെ എവിടെ പോയി എന്ന് റബ്ബ് ചോദിക്കുന്ന സന്ദർഭത്തിൽ റബ്ബ് അവഗണിക്കുന്ന വർഗം, റബ്ബ് തിരിഞ്ഞു നോക്കാത്ത വർഗം ആരാണത്? ചിർക്ക് ചെയ്യുന്ന മനുഷ്യന്മാര്.
എന്റെ കൂടെ ആരെങ്കിലും ഒരാള് എനിക്ക് മാത്രം ലഭിക്കേണ്ട കാര്യത്തില് ആരെങ്കിലും ഒരാളെ പങ്കുചേർത്താൽ ഞാൻ അവനെയും അവന്റെ ചിർക്കിനെയും ഞാൻ ഒഴിവാക്കിക്കളയും. എനിക്കത് ആവശ്യമില്ല. ഞാൻ ആകിനെ ചുറക്കായി ചിർക്കി. ഞാന് ചിർക്ക് ചെയ്യുന്ന ആളുകളുടെ ചിർക്ക് ആവശ്യമില്ലാത്തവനാണ്. എനിക്കതിന്റെ ആവശ്യമില്ല. റബ്ബ് പറയാ അപ്പോഴോ അവഗണന മാത്രമാണ്. അപ്പൊ ചിർക്കാണ് ഏറ്റവും വലിയ പാപ്പം എന്ന് പറഞ്ഞാല് അത് ചിർക്കാണ്. അതില് ഒരിക്കലും തമ്മിൽ ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായിട്ടുണ്ടെങ്കിലോ ആ മനുഷ്യന് സ്വർഗപ്രവേശനം സാധ്യമല്ല. ഇനി ചിർക്ക് ചിർക്കില്ല വിചാരിച്ചോളി, മറ്റുള്ള പാപങ്ങളൊക്കെ ഉണ്ട്. എന്നാലോ ആ പാപങ്ങൾക്കുള്ള തെറ്റ്, ആ തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് സ്വർഗത്തിൽ പോകാമെന്നാണ് അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ അഭിപ്രായം. അപ്പൊ എപ്പോഴെങ്കിലും ഒന്ന് സ്വർഗത്തിൽ പോകാം. ചിർക്ക് ചെയ്യത്ത മനസ്സിലാണെങ്കിലോ ഇല്ല, ഒന്ന് സ്വർഗത്തില്ല, തീരെ സ്വർഗമില്ല. അഹ്ലു സുന്നത്തിന്റെ വീക്ഷണമാണത്, അഭിപ്രായമാണത്. ആയത്തുകൾ കൊണ്ടും ഹദീസുകൾ കൊണ്ടും തെളിവുള്ള കാര്യമാണ്. രണ്ടാമത്തെ പാപം കൊലപാതകം. അതൊരു തിന്മയാണ് അല്ലേ? ലോകം ഇന്ന് പണ്ട് കാലത്ത് പോലെ ഒന്നല്ല. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കൊലപാതകം ഇന്നൊരു വിഷയമല്ലാതിരിക്കുകയാണ്. പത്രത്തിലൂടെ നമ്മൾ വായിക്കലുണ്ട്. അപ്പൊ നമ്മക്ക് തന്നെ ഇപ്പൊ തോന്നണില്ല, കാശ്മീരിൽ 10 കൊല്ലപ്പെട്ടു, പിന്നെ ഇറാഖിൽ 3 കൊല്ലപ്പെട്ടു, ആർക്കെ ഒരു വേദന ഇല്ല നമുക്ക്. അങ്ങനെ ആയിപ്പോയി ലോകം അല്ലേ? കൊലപാതകങ്ങള് അക്കറിയുമോ? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഒരു മുഅ്മിനായ മനുഷ്യനെ മനഃപൂർവം ആരെങ്കിലും വധിക്കുകയാണെങ്കിൽ അവന്റെ സങ്കേതം നരകമാണ്. അവനതിൽ ശാശ്വതനാണ്. റബ്ബിന്റെ കോപം അവന്റെ മേലുണ്ടായിരിക്കും. പടച്ചുറപ്പിന്റെ ചാപ്പവും ഉണ്ടായിരിക്കും. അതികഠിനമായ ശിക്ഷ അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. 5 തരത്തിലുള്ള ശിക്ഷയാണ് റബ്ബവന് പറഞ്ഞിട്ടുള്ളത്. അതിനെ മാത്രം കൊയപ്പാണ് എന്ത് കൊലപാതകം എന്ന് പറയുന്നത്. റസൂലുള്ള പറഞ്ഞ എന്താ നിങ്ങള് ഒരു മുസ്ലിമായ മനുഷ്യൻ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാല് അത് അതിനേക്കാൾ നിസ്സാരമായ കാര്യം എന്താണെന്നറിയുമോ? ഈ ലോകം മുഴുവനും നശിക്കലാണ്. ഈ ലോകം മുഴുവനും നശിക്കലാണ് പടച്ചിറപ്പിന്നെടുക്കല്. ഒരു മുസ്ലിമായ മനുഷ്യൻ കൊല്ലപ്പെടുന്നതിനേക്കാളേറെ അതിനേക്കാളേറെ വരളേതാണ്? ഒരു മുസ്ലിം നശിക്കപ്പെടലാണ്, പടച്ചിറപ്പ് കൊല്ലപ്പെടലാണ് പടച്ചിറപ്പിനെടുക്കൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം. ലോകം നശിച്ചാലും വേണ്ടില്ല, ഒരു മുസ്ലിമാൻ കൊല്ലപ്പെടാൻ പാടില്ല. കബാലത്തിന്റെ അത്ര വിലയാണ് ഒരു മുസ്ലിമാൻ ഉള്ളത്. അതുകൊണ്ടോ അവൻ കൊല്ലപ്പെടാൻ പാടില്ല അല്ലേ? അതുകൊണ്ടാണ് മുത്തലീ പറഞ്ഞ എന്താ പറയുന്നത്, ആരെങ്കിലും ഒരാള് ഒരു മനുഷ്യനെ കൊല്ലാൻ ആരെങ്കിലും ഒരാള് ഏതെങ്കിലും രൂപത്തിൽ ഭാഗമാക്കായിട്ടുണ്ടെങ്കിൽ ഒരു വാക്കിന്റെ പകുതി കൊണ്ടെങ്കിലും ആരെങ്കിലും ഭാഗമാക്കായാലോ ഈ മനുഷ്യൻ വരിക എങ്ങനെയാണെന്ന് അറിയുമോ? കൊലയാളി വരിക അവന്റെ രണ്ട് കണ്ണിന്റെയും ഇടയിൽ എഴുതി പിടിപ്പിച്ചിരിക്കും. ആയുസ്സൊന്നും റഹ്മത്തില്ല, റബ്ബിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശയടഞ്ഞവൻ. റബ്ബിന്റെ റഹ്മത്ത് ഉണ്ടാവില്ല, റബ്ബിന്റെ റഹ്മത്തില്ലാതെ സ്വർഗത്തിൽ കയറാൻ കഴിയോ? ഇല്ല. മുത്തുനബി പോലും പറഞ്ഞ എന്താ നിങ്ങള്, അള്ളാഹു റസൂല് പോലും പറഞ്ഞത് ഒരു മനുഷ്യനും അവന്റെ കർമ്മങ്ങൾ കൊണ്ട് മാത്രം സ്വർഗപ്രവേശനം സാധ്യമല്ല. സഹാബാക്കൾ ചോദിക്കുകയുണ്ടായി, നിങ്ങളും അപ്രകാരമാണോ? നിങ്ങൾക്ക് പോലും കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ലേ? പ്രവാചകന്റെ മറുപടി, ഞാനും എനിക്ക് പോലും കർമ്മങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്തിലെത്താൻ സാധ്യമല്ല. ആര്? കാലിൽ നീര് വരുന്ന രൂപത്തിൽ നിന്ന് നമസ്കരിച്ച പ്രവാചകനില്ലേ? ആയിഷ റളിയല്ലാഹു ചോദിക്കുകയുണ്ടായി, നബിയെ നിങ്ങൾ എന്തിനാ അങ്ങനെ പ്രയാസപ്പെടുന്നത്? കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെട്ട നബിയല്ല താങ്കള്? വരാനിരിക്കുന്ന പാപങ്ങളും പൊറുക്കപ്പെട്ട നബിയല്ല താങ്കള്? പിന്നെ നിങ്ങൾ എന്തിനാ പ്രയാസപ്പെടണം? മുത്ത് നബിയുടെ മറുപടി, ഞാൻ റബ്ബിന് നന്ദിയുടെ അടിമയാകണ്ടേ? അങ്ങനെ പറഞ്ഞ പടച്ച റബ്ബിന്റെ പ്രവാചകൻ, ആ പ്രവാചകന് പോലും സ്വർഗത്തിലെത്താനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്ന് പടച്ച റബ്ബിന്റെ പ്രവാചകൻ പറയുമ്പോ സഹോദരങ്ങളെ സഹോദരികളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നമുക്ക് എന്തായാലും എത്താൻ കഴിയില്ല. നമുക്ക് എന്തായാലും കർമ്മങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്തിലെത്താൻ സാധ്യമല്ല. പിന്നെന്ത് വേണം? ഇല്ലെങ്കിൽ ഉത്തരവി പറയുകയാണ്, പടച്ച റബ്ബവന്റെ അനുഗ്രഹം കൊണ്ടോ അവന്റെ റഹ്മത്ത് കൊണ്ട് എന്നെ പൊതിഞ്ഞാലൊഴികേ. അപ്പൊ റബ്ബിന്റെ കാരുണ്യം ലഭിച്ചാലല്ലാതെ മുത്തനബിക്ക് പോലും സ്വർഗപ്രവേശനം സാധ്യമല്ല.
അപ്പൊ റഹ്മത്തില്ലാത്ത മനുഷ്യന് ആരാ? കൊലപാതകം, കൊലയാളി. ഓന് സ്വർഗത്തിലേക്ക് എത്തുക സാധ്യമല്ല. അതുകൊണ്ടാണ് കൊലയാളി നാളെ പരലോകത്ത് കൊല്ലപ്പെട്ടവന് കൊലയാളിയെയും പിടിച്ചുകൊണ്ട് വരുവത്രേ. എന്നിട്ടും ചോദിക്കത്രേ റബ്ബിനോട്, യാ റബ്ബ് സൽഹാദ ഫീമ ഖതലനി, റബ്ബെ ചോദിക്കുനി അവനോട് എന്തിനാ അവനെ കൊന്നതെന്ന്. കാരണം എന്താ? കൊലയാളിക്ക് അറിയില്ല എന്തിനാ അവനെ കൊന്നതെന്നുള്ളത്. കൊല്ലപ്പെട്ടവനും അറിയില്ല എന്തിനാ ഞാൻ കൊല്ലപ്പെട്ടത്, ഓ എന്തിനെന്നെ കൊന്നതെന്നുള്ളത്. കൊല്ലപ്പെട്ടവനറിയില്ല ഞാൻ എന്തിനാണ് അവനെ കൊന്നത് എന്നുള്ളത് കൊലയാളിക്കും അറിയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം ഈ ലോകത്ത് വരാനുണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടം ഈ ലോകത്ത് വരാനുണ്ട്. റസൂലുള്ള പറഞ്ഞല്ലോ, വല്ലദി നഫ്സി ബിയദി, എന്റെ ആത്മാവ് ഏതൊരുവന്റെ കയ്യിലാണോ അവനാണ് സത്യം. ലയൽതിയൻ അലന്നാസി സമാനുൻ, മനുഷ്യന്മാർക്ക് ഒരു കാലഘട്ടം വരാനുണ്ട്. എന്താണത്? ലാ യദിൽ ഖാതിനു ഫീമ ഖതല വലാ യദിൽ മഖ്തൂലു ഫീമ ഖതില, കൊലയാളിക്കറിയില്ല എന്തിനാണ് ഞാൻ അവനെ കൊന്നത് എന്നുള്ളത്, കൊല്ലപ്പെട്ടവനറിയില്ല എന്തിനാണ് അവനെന്ന് കൊന്നത് എന്നുള്ളത് കൊല്ലപ്പെട്ടവനും അറിയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം ഈ സമുദായത്തിന് വരാനുണ്ട്. നബി പറഞ്ഞു, യക്തുറുൽ ഹർജു, കൊലപാതകങ്ങൾ അധികമാകുന്ന ഖിയാമത്തിന്റെ അടയാളമായിക്കൊണ്ട് മുത്തനബി പറഞ്ഞതാ. യക്തുറുൽ ഹർജു, കൊലപാതകങ്ങൾ അധികരിക്കും. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയില്ലേ ജ്യേഷ്ഠന്റെ തൊടിയിൽ കൂടെ അഞ്ചം പോയപ്പോ കത്തിരുത്തു കുത്തി. മിനിയാത്ത പത്രത്തിൽ നമ്മൾ വായിച്ചു, സ്വന്തം മകന്റെ പുരയിടത്തിലൂടെ നടന്നു പോകുന്ന അമ്മയെ, സ്വന്തം മകന്റെ പുരയിടത്തിലൂടെ നടന്നു പോകുന്ന അമ്മയെ കത്തിയെടുത്ത് കുത്താൻ മാത്രം ഭൂമുഖത്ത് മനുഷ്യന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാരമായ കാര്യങ്ങൾക്കല്ലേ കൊലപാതകം നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പ്രവാചകൻ പറഞ്ഞു, ലോകം നശിക്കുകയാണ് സുഹൃത്തുക്കളെ, ലോകം നശിക്കുകയാണ്. അല്ലാഹു റസൂൽ പറഞ്ഞു, ലാ തദ്ഹബ് ദുനിയ, ഈ ലോകം ഒരിക്കലും നശിക്കുകയില്ല. എത്രമാത്രം എന്നറിയുമോ? മനുഷ്യന്മാരെ മരമാടപ്പെട്ട കബറുണ്ടല്ലോ, ആ കബറിനരികിലൂടെ മനുഷ്യന്മാര് നടന്നു പോകുമെന്നാണ്. എന്നിട്ട് നായ മണ്ണിൽ കടന്ന്, നായ ഉണ്ടല്ലോ മണ്ണിൽ കടന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്നും അറിയണ, അതേപോലെ ഈ മനുഷ്യൻ ഈ കബറിമ്മൽ കടന്ന് മറിഞ്ഞുകൊണ്ടാ മനുഷ്യൻ പറയുമത്രേ, ഈ കബറിനുള്ളിൽ കിടക്കുന്നയാള് ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അത്രമാത്രം പ്രയാസങ്ങൾ ആ മനുഷ്യൻ അനുഭവിക്കുമ്പോ മരണപ്പെട്ട് കിട്ടിയാൽ മതിയായിരുന്നു കൊതിക്കുമെന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ. നിങ്ങൾക്കൊരു കാലഘട്ടം വരാനുണ്ട്, മരണം വിലക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ ആ മനുഷ്യൻ വില കൊടുത്ത് വാങ്ങിക്കുമായിരുന്നു. പൈസ കൊടുത്തിട്ട് മരണം പീടിന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ എന്താ ഒരു 2 രൂപയുടെ മരണം കാട്ടിക്കാണി എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഈ സമുദായത്തിന് വരാനുണ്ട് എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ അങ്ങനത്തെ കാലമാകുമ്പോഴോ എന്തിനാ കൊന്നതെന്നുള്ളത് കൊന്നവനും അറിയില്ല, കൊല്ലപ്പെട്ടയാൾക്കും അറിയില്ല എന്തിനാണ് എന്നെ കൊന്നത് എന്നുള്ളത്. അങ്ങനത്തെ ഒരു കാലഘട്ടം ഈ സമുദായത്തിന് വരാനുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്ന ആളുകള് കൊലപാതകവുമായുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടതാണ്. മൂന്നാമത്തെ പാപം പലിശയാണ്. മുത്തനബി പറഞ്ഞു, എന്റെ സമുദായത്തിനൊരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ? യൗക്കുലുനരിബ, എല്ലാവരും പലിശ ഭുജിക്കും. നേരിട്ട് പുജിക്കാത്ത ആളുകളുണ്ടല്ലോ അവര്, അതിന്റെ പൊടിയെങ്കിലും പറ്റും, അതിന്റെ പൊടിയെങ്കിലും പറ്റാത്ത ഒരാൾ പോലും ലോകത്തുണ്ടായിരിക്കയില്ല. പ്രവാചകൻ ആ കാര്യം പറഞ്ഞു അല്ലേ. അങ്ങനെയാണല്ലോ ലോകത്ത്, അങ്ങനെയാ. പരിചയമായി ബന്ധപ്പെടാത്ത ആൾക്കാർ ആരാള്? വിശുദ്ധ ഖുർആൻ നിങ്ങൾ ഒരാവർത്തി വായിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം പ്രഖ്യാപിച്ച ഒരേ ഒരു വർഗം മാത്രമാണ് ഖുർആനിലുള്ളത്. നിങ്ങൾ റബ്ബിനെ പേടിക്കണം. പലിശയിനത്തിൽ കിട്ടാനുള്ള സമ്പത്തുണ്ടല്ലോ, അത് നിങ്ങൾ വാങ്ങിക്കരുത്, ഒഴിവാക്കണം. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ അത് വാങ്ങിക്കാൻ നിങ്ങൾ ഒഴിവാക്കാൻ തയ്യാറില്ലെങ്കിലോ, അള്ളാഹുവിൽ നിന്നും പിന്നീട് അവന്റെ പ്രവാചകനിൽ നിന്നും ഒരു യുദ്ധത്തെ നിങ്ങൾ പ്രതീക്ഷിക്കണം. എങ്ങനെ? പരലോകത്തൊരു യുദ്ധം നടക്കാൻ പോവുക, ഒരു ഭാഗത്ത് അള്ളാഹു, പിന്നീട് അവന്റെ പ്രവാചകന്, മറ്റേ ഭാഗത്താണെങ്കിലോ ഈ പലിശ വട്ടിപ്പണക്കാരൻ. വലിയ വട്ടിപ്പള്ള ഉണ്ടാവുന്ന ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഓനെങ്ങനെ അള്ളാഹിനോടും പിന്നീട് അവന്റെ റസൂലിനോടും യുദ്ധം ചെയ്യാൻ കഴിയുക മനുഷ്യന്? അപ്പൊ അള്ളാഹുവിനോടും പിന്നീട് അവന്റെ പ്രവാചകനോട് യുദ്ധം ചെയ്യുന്ന വർഗം അതാരാണ്?
പലിശ ഭുജിക്കുന്ന ആളുകളാണ്. പ്രവാചകൻ പറഞ്ഞു, ആക്കിലു റിബ, പലിശ തിന്നുന്നവൻ, മൂക്കിലു ഇതിനെ തീറ്റിക്കുന്നവൻ, അതിനു വേണ്ടി സാക്ഷി നിൽക്കുന്നവര്, അത് എഴുതി വെക്കുന്നവന്, പ്രവാചകന്റെ നാവിനാലെ ശപിക്കപ്പെട്ട ആളുകളാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ശപിച്ചു. പ്രവാചകൻ പറഞ്ഞു, ദിർഹമുൻ, അറിഞ്ഞുകൊണ്ടാരെങ്കിലും ഒരാൾ പലിശീനത്തിൽ ഒരു ദിർഹം ഭജിക്കുകയാണെങ്കിൽ, ദിർഹം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ വാശി പറഞ്ഞ ഒരു റുപ്യ, സ്വർണ്ണ നാണയം എന്നൊക്കെ പറയില്ലേ നമ്മള്, അതേ ഇത് വെള്ളി നാണയത്തിനാണ് ദിർഹം എന്ന് അറിയാം. ഒരു സ്വർണ്ണ, ഒരു വെള്ളി നാണയം ആരെങ്കിലും ഒരാള് പലിശീനത്തിൽ ഭജിക്കുകയാണെങ്കിൽ, അത് ഒന്നല്ല രണ്ടല്ല 36 പ്രാവശ്യം വ്യഭിചരിക്കുന്നതിനേക്കാളേറെ കഷ്ടമാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണ് അതിന്റെ ഗൗരവം എന്നുള്ളത്. അല്ലാഹു റസൂൽ പറഞ്ഞു, പലിശക്ക് 70 ചില്ലാനം വകഭേദങ്ങളുണ്ട്, 70 ചില്ലാനം രൂപങ്ങളുണ്ട്. 70 ചില്ലാനം രൂപങ്ങൾ ഉണ്ടാകുമ്പോഴോ 70 ചില്ലാനം ശിക്ഷകളും ഉണ്ടാകുമല്ലോ എന്നിട്ട് റസൂൽ പറയുകയാണ്, എന്നാൽ അതിൽ നിന്ന് ഏറ്റവും നിസ്സാരമായ രൂപം ഏതാണെന്ന് അറിയുമോ? അൻ തൻകിയർ റജുലുമ്മ, സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. യാ സുബ്ഹാനല്ലാഹ്, യാ സുബ്ഹാനല്ലാഹ്, ഏറ്റവും താഴ്ന്ന പടിയിലുള്ള ശിക്ഷ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും ഉന്നതമായ ശിക്ഷ എങ്ങനെയായിരിക്കും? പലിശ, അത് നീ സമുദായത്തിനെ കാർന്നു തിന്നുന്ന സംഭവമാ. മുത്തുനബി പറഞ്ഞു, പലിശ പണക്കാർ എത്ര വലിയ പണക്കാരനാണെങ്കിലും എഴുതച്ച മുത്തുനബിന്റെ വാക്ക് അതിനൊരിക്കലും എതിര് പറ്റുകയില്ല. റസൂലുള്ളാഹിന്റെ അഭിപ്രായമല്ലത്, പടച്ചറബിന്റെ അഭിപ്രായമാണ്, അല്ലാഹുവിന്റെ പ്രഖ്യാപനമാണ്. എത്ര വലിയ പലിശക്കാരനാണെങ്കിലും, എത്ര വലിയ പണക്കാരനാവട്ടെ, എന്തായിരുന്നാലും അത് അവസാനം ചെന്ന് ചാടുകയില്ലായ്മയിലായിരിക്കും. വലിയ പലിശക്കാരനാ, പക്ഷേ അവസാനം ചെന്ന് ചാടുക ഇല്ലായ്മയിലായിരിക്കും എന്ന് പറഞ്ഞത് ആരാണെന്ന് അറിയുമോ? അല്ലാഹുവിന്റെ റസൂലാണ്. ഇനിയോ മുത്തനീ പറയുന്ന ഒരു കാര്യമുണ്ട്, പലിശ പുജിക്കുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് കൊടുക്കുന്ന ശിക്ഷ എന്താ? നിങ്ങള് രക്തത്തിന്റെ പുഴയിൽ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുക, രക്തത്തിന്റെ പുഴയിൽ നീന്തിക്കൊണ്ടിരിക്കുക. അല്ലാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ദിവസം നേരം വെളുക്കുമ്പോൾ നബി ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ഇന്നലെ രാത്രി വല്ല കിനാവും കണ്ടോ? അവർ കണ്ട സഹാബകൾ കണ്ടിക്കുന്ന ആരെയും കണ്ടില്ലെങ്കിൽ കണ്ടിട്ടില്ല ആരെയും. ഒരിക്കൽ നബി ചോദിച്ചു, ഇന്നലെ രാത്രി നിങ്ങൾ ആരെങ്കിലും വല്ല കിനാവും കണ്ടുപോ? അപ്പൊ അവർ പറഞ്ഞില്ലേ, നബി ഞങ്ങൾ കണ്ടില്ല, എന്ന ഞാനൊരു കിനാവ് കണ്ടിട്ടുണ്ട്. റസൂലുള്ള പറയാ, പ്രവാചകന്റെ കിനാവ് സ്വപ്നം യാഥാർത്ഥ്യമാണ്. അപ്പൊ നബി പറഞ്ഞു, ചുരുക്കി പറയാന്, രണ്ട് മലക്കുകൾ എന്റെ അടുക്കലേക്ക് വന്നു, എന്നിട്ട് ആ മലക്കുകൾ എന്നോട് ആ മലക്കുകളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഞാൻ അങ്ങനെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോ നിങ്ങൾ കണ്ട കാഴ്ച, ഒരാള് കടന്നുറങ്ങുകയാണ്. ആ കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ അടുക്കൽ ഒരു മലക്ക് നിൽക്കുന്നുണ്ട്. ആ മലക്ക, ആ മലക്കിന്റെ കയ്യിലുള്ള പാറക്കല്ല് കൊണ്ട് ഈ മനുഷ്യന്റെ തലറിഞ്ഞു പൊട്ടിക്കുക. ഇത് കഥയല്ല കേട്ടോ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ. തലറിഞ്ഞു പൊട്ടിക്കുകയാണ്, തല ഈ കല്ലിങ്ങനെ ഇതിലൂടെ തുളച്ചിട്ട് മറ്റേ ഭാഗത്തൂടെ അങ്ങനെ പുറത്തേക്ക് വരിക. അപ്പൊ ഞാൻ ചോദിച്ചു, മുത്തനബി പറയാ, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ചോദിക്കുകയുണ്ടായല്ല, ഞാൻ ഈ കാണുന്ന കാഴ്ച എന്താണ്? എന്തിനാണ് ഈ മനുഷ്യന്റെ തല ഇങ്ങനെ എറിഞ്ഞു പൊട്ടിക്കപ്പെടുന്നത്? എന്തിനാണ്? അപ്പനോട് പറഞ്ഞില്ല, സമയമായിട്ടില്ല, ഇന്തനിക്ക് ഇന്തനിക്ക്, നീ മുന്നോട്ട് വാ, മുന്നോട്ട് വാ. മുന്നോട്ട് പോയി. രണ്ടാമതായിട്ട് ഞങ്ങൾ കണ്ടത് ഒരു മനുഷ്യൻ കിടന്നുറങ്ങും, ചെരിഞ്ഞു കിടക്കുന്നുണ്ട്. ആ മനുഷ്യന്റെ അടുക്കൽ ഒരു മലക്ക് നിൽക്കുന്നുണ്ട്. ആ മലക്കിന്റെ കയ്യിൽ ഒരു ഇരുമ്പിന്റെ കൊളുത്തുണ്ട്. ആ ഇരുമ്പിന്റെ കൊളുത്ത് കൊണ്ട് വായിലിട്ട് വലിക്കുകയാണ്. ശരിക്ക് ശ്രദ്ധിക്കേണ്ട നമ്മള്, ഈ ലോകത്ത് നിന്ന് മനുഷ്യന്മാർ ചെയ്യുന്ന തെറ്റുകൾക്ക് നാളെ പരലോകത്തുള്ളതിനോടുള്ള ശിക്ഷന്റെ രൂപമാണ് ഈ പറഞ്ഞൊക്കെ. ഒക്കെ തെറ്റുകൾക്കുള്ള ശിക്ഷയാണ്. ഒരു ഇരുമ്പിന്റെ കൊളുത്തുകൊണ്ട് വായിലിട്ട് ഇങ്ങനെ വലിക്കുക.